ഹരേ രാമ രാധാ ഗോവിന്ദന്റെ കീഴിലുള്ള ഭഗവത്ഗീത പഠനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം മേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാന്തി സുപദാന്തികം. വന്ദേഹം ശ്രീ ഗുരോ ശ്രീയുധ പദകമലം ശ്രീ ഗുരും വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സാഗണരഘുനാഥാന്വിതം താം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീകൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സാഗണലളിത ശ്രീവിശാഖാന്വിതം ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാകസ്വാമീൻ ഇതി നാമിനെ നമാചാര്യപാദായ നിതായ കൃപപ്രദായിനെ ഗൗരകഥാദാമദായ നഗരഗ്രാമതാരിണേ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ വിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയോ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നമ്മളിപ്പോ അധ്യായം 3ലേക്കാണ് പോകുന്നത് അല്ലെ. അതിലെന്താ നമ്മൾ പഠിക്കാൻ പോകുന്നത്? കർമ്മയോഗാണ്. അപ്പൊ നമ്മൾ പറഞ്ഞു, നമ്മൾ പഠിച്ച അധ്യായം 2ാമത്തെ അധ്യായം എന്ന് പറയുന്നത് ഈ ഭഗവത്ഗീതയുടെ ഒരു സംഗ്രഹമായിരുന്നു, ഒരു ചുരുക്കമായിരുന്നു എന്നുള്ളതാണ് പറഞ്ഞത്. അതിൽ നമ്മൾ എന്തൊക്കെ പറഞ്ഞു? ജ്ഞാനയോഗം പറഞ്ഞു, കർമ്മയോഗം പറഞ്ഞു, അതുപോലെ ഭക്തിയോഗം പറഞ്ഞു അല്ലെ. അപ്പൊ അതിന് കർമ്മയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എങ്ങനെയാണ് കർമ്മം കൊണ്ട് ഭഗവാനോട്, യോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ബന്ധിപ്പിക്കുക എന്നാണ് അർത്ഥം. ആരോട് ബന്ധിപ്പിക്കുന്നതാണ് യോഗം? ഭഗവാനോട് ബന്ധിപ്പിക്കുന്നത്. അപ്പൊ എങ്ങനെ നമ്മളുടെ പ്രവൃത്തികളെ ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കാം എന്നുള്ളതാണ് ഈ അധ്യായം നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പൊ കഴിഞ്ഞ അധ്യായത്തില് നമ്മൾ എന്തൊക്കെ പഠിച്ചു? നമ്മൾ ശരീരമല്ല. അപ്പൊ ഭഗവത്ഗീത ഏറ്റവും ആദ്യം നമ്മളെ പഠിപ്പിക്കുന്ന കാര്യം എന്താണ്? മറ്റ് ശാസ്ത്രങ്ങളൊന്നും നമ്മളുടെ ഭൗതികമായിട്ട് നമ്മൾ സ്കൂളിൽ പോയിട്ടോ കോളേജിൽ പോയിട്ടോ പഠിക്കുന്ന കാര്യങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ട് നമ്മളെ പഠിപ്പിച്ച കാര്യം എന്താണ്? നമ്മൾ ഈ ശരീരമല്ല, നമ്മൾ ആത്മാവാണ്. നമ്മൾ സയൻസ് പഠിക്കുന്നുണ്ട് അല്ലെ, ബയോളജി, കെമിസ്ട്രി, ഫിസിക്സ്, ഇതൊക്കെ നമ്മൾ പഠിക്കുന്നുണ്ട്. അതിൽ സ്പെഷ്യലൈസേഷൻ വരെ എടുക്കുന്ന ആൾക്കാരുണ്ട്, PhD വരയ്ക്കും. പക്ഷെ അവിടെ ഒന്നും നമ്മുടെ ഈ ശരീരമല്ല നമ്മൾ ആത്മാവെന്ന് നമ്മളെ പഠിപ്പിക്കുന്നില്ല. അപ്പൊ ആദ്യത്തെ രഹസ്യമായ 3 തരത്തിലുള്ള കാര്യങ്ങളാണ് ഭഗവത്ഗീത നമ്മളെ പഠിപ്പിക്കുന്നത്. ആദ്യം രഹസ്യമായിട്ടുള്ളത്, പിന്നെ രഹസ്യ തരമായിട്ടുള്ളത്, പിന്നെ രഹസ്യ തമമായിട്ടുള്ളത്. അപ്പൊ അതിലെ രഹസ്യമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് എന്താണ്? ഇവിടെ നിന്ന് മാത്രം നമ്മൾക്ക് കിട്ടുന്ന അറിവ് എന്താണ്? നമ്മള് ഈ ശരീരമല്ല, ആത്മാവാണെന്നുള്ളതാണ്. പിന്നെ ആത്മാവിന്റെ ഗുണങ്ങളൊക്കെ പറഞ്ഞു അല്ലെ. ആത്മാവിന്റെ സൈസ് എത്രയാന്ന് പറഞ്ഞു? ഒരു തലമുടി നാര് ഇഴയുടെ 10,000-ൽ ഒരു അംശം മാത്രമാണ് ആ ഒരു ആത്മാവിന്റെ വലിപ്പം എന്നുള്ളത് പഠിച്ചു. പിന്നെന്താണ്? ആത്മാവിനെ നമ്മൾക്ക് നശിപ്പിക്കാനാവില്ല. വെള്ളം കൊണ്ട് നനയ്ക്കാനോ അഗ്നി കൊണ്ട് ദഹിപ്പിക്കാനോ ഒന്നും സാധ്യമല്ല എന്ന് പറഞ്ഞു. അത് ശാശ്വതമാണ്. അതുപോലെ ഭഗവാന്റെ അംശമാണ്. അതുപോലെ ഭഗവാന്റെ എല്ലാ ഗുണങ്ങളും ചെറിയ തോതിൽ അതിനുണ്ട്. അവിടെ കലർപ്പുകളൊന്നുമില്ല, ശുദ്ധമായിട്ടുള്ളതാണ് ജീവാത്മാവ് എന്ന് പറയുന്നത്. പിന്നെ എപ്പോഴാണ് നമ്മൾക്ക് ഈ ഭൗതിക ആഗ്രഹങ്ങളൊക്കെ വരുന്നത്? നമ്മൾക്ക് ഇന്ദ്രിയങ്ങളുടെ, അതായത് കണ്ടുകൊണ്ട് കണ്ടത് എനിക്ക് വേണം, മറ്റുള്ളവരെക്കാളും മേലെ പോകണം, ഞാനാണ് എല്ലാം നിയന്ത്രിക്കുന്നത് എന്നുള്ള ആഗ്രഹങ്ങളൊക്കെ എപ്പോഴാണ് വരുന്നത്? നമ്മൾ ഈ ഭൂമിയിൽ ജനിക്കുമ്പോ 3 പ്രകൃതി മായ നമ്മളെ, ഭഗവാന്റെ ബഹിരംഗ ശക്തി എന്നാണ് അതിനെ പറയുന്നത്, അത് നമ്മളെ പിടികൂടുകയാണ്. അപ്പൊ ആ സമയത്താണ് നമ്മൾക്ക് എന്ത് വരുന്നത്? സത്വഗുണോ രജോ ഗുണോ തമോ ഗുണോ, അതിനനുസരിച്ചുള്ള പ്രവൃത്തികൾ നമ്മൾ ചെയ്യാൻ തുടങ്ങുന്നത്. അപ്പൊ ഇത്രയും പഠിപ്പിച്ചു കഴിഞ്ഞിട്ട് ഭഗവാൻ എന്ത് പറഞ്ഞു? ഇനി എന്താ വേണ്ടത്? നമ്മൾക്ക് 84 ലക്ഷം ജീവി വർഗങ്ങളുണ്ട് അല്ലെ ഈ ഭൗതിക ലോകത്ത്. അത് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. പക്ഷെ അതിൽ നമ്മൾക്ക് എന്തിനാണ് മനുഷ്യജന്മം കിട്ടിയിട്ടുള്ളത്? ഒരു നായോ പൂച്ചയായിട്ട് ഇരുന്നാ പോരെ? ഒരു സിംഹമായിട്ട് ഇരുന്നാ പോരെ? എങ്ങനെയുള്ള ആൾക്കാർക്കാണ് മനുഷ്യജന്മം കിട്ടുന്നത്? അനേക പുണ്യപ്രവർത്തികൾ നമ്മൾ ചെയ്തിട്ടുണ്ടാവും കഴിഞ്ഞ ജന്മങ്ങളില്. എന്നിട്ട് മനുഷ്യജന്മം നമ്മൾക്ക് കിട്ടിയിരിക്കുകയാണ്. ഇതിനു വേണ്ടിയിട്ട്
ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചു പോകാനായിട്ട്. നമ്മുടെ സ്വന്തം വീട്ടിലേക്ക് നമ്മളിപ്പോ വാടക വീടുകളിലാണ് ഇരുന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ശരീരം എന്ന് പറയുന്നതൊക്കെ ഓരോ വാടക വീടുകളാണ്. ഈ മരണം കഴിഞ്ഞാൽ അടുത്ത വീട്ടിലേക്ക് നമ്മൾ പോകും, വേറൊരു ജീവനായിട്ട്, അല്ലേ? അത് മനുഷ്യനാവാം, മൃഗമാവാം, ദേവനാവാം, ഏത് തരത്തില്. അപ്പൊ എന്ത് വേണം? മനുഷ്യ ജീവിതം നമ്മൾക്ക് തന്നിട്ടുള്ളത് എന്തിനു വേണ്ടിയിട്ടാണ്? ഭഗവാന്റെ അടുത്തേക്ക് പോവാനാണ് എന്ന് പറഞ്ഞു ഭഗവാൻ. ഭഗവാനാണ് ഇവിടെ സൃഷ്ടിച്ചിട്ടുള്ളത്. ഭഗവാന്റെ സേവകരാണ് നമ്മള്. ഭക്തി സേവനങ്ങൾ ചെയ്തുകൊണ്ട് ഭഗവാന്റെ പ്രേമം നമ്മൾക്ക് നേടിയെടുക്കാം എന്നുള്ളതാണ് അവസാനം നമ്മളെ പഠിപ്പിച്ചത്, അല്ലെ? അപ്പൊ ഇനി അതിന് കർമ്മയോഗം എങ്ങനെ സഹായിക്കും, കർമ്മങ്ങൾ എങ്ങനെ ചെയ്യണം എന്നുള്ളതാണ് ഈ അധ്യായത്തിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. രാധാകുമാരി കി ജയ്, പ്രഭാത് കി ജയ്. ജ്ഞാനയോഗം അല്ലെങ്കിൽ കർമ്മയോഗം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ജ്ഞാനയോഗം എന്ന് എന്താ പറയാൻ കാരണം, ഇപ്പൊ ജ്ഞാനയോഗം അവസാനത്തെ എന്താണ് 6 അധ്യായങ്ങളാണ്, അല്ലെ? അപ്പൊ പിന്നെ എന്തുകൊണ്ടാണ് ഇവിടെ ജ്ഞാനയോഗം അല്ലെങ്കിൽ കർമ്മയോഗം എന്ന് പറഞ്ഞിട്ടുള്ളത്? കാരണം ജ്ഞാനത്തോടു കൂടി കർമ്മം ചെയ്യുക, യഥാർത്ഥത്തിൽ എങ്ങനെയാണ് പ്രവൃത്തി ചെയ്യേണ്ടത്, അങ്ങനെ പ്രവൃത്തി ചെയ്യാൻ നമ്മളെ പഠിപ്പിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. അതുകൊണ്ടാണ് അങ്ങനത്തെ ഒരു കമ്പാരിസൺ അവിടെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഭഗവത്ഗീത 3:1. ത്യായേത്സി ചേത് കർമ്മണിസ്തേ മതാ ബുദ്ധിർ ജനാർദ്ദന തത്കിം കർമ്മണി ഘോരേമ നിയോജയസി കേശവ. അർജുനൻ പറഞ്ഞു, ഹേ ജനാർദ്ദന, അല്ലയോ കേശവ, ഫലാകാംക്ഷയോടെ ചെയ്യുന്ന കർമ്മത്തെക്കാൾ ശ്രേഷ്ഠമാണ് ബുദ്ധി എന്ന് കരുതുന്നു എങ്കിൽ അങ്ങ് എന്തിനാണ് എന്നെ ക്രൂരമായ ഈ യുദ്ധത്തിന് പ്രേരിപ്പിക്കുന്നത്? അപ്പം അർജുനന്റെ ചോദ്യമാണ്. നമ്മൾക്കും തോന്നാം, അല്ലെ? കുറെ കാര്യങ്ങൾ അതിന് മുമ്പ് പറഞ്ഞു. എന്താണ്? സ്ഥിതപ്രജ്ഞന്റെ ലക്ഷണങ്ങളാണ് നമ്മൾ അവസാനം പറഞ്ഞത്. എന്താണ്? ഫുള്ളും എന്താണ്? ഇവിടെ സുഖദുഃഖങ്ങളില്ല, കർമ്മഫലങ്ങളെ ആഗ്രഹിക്കുന്നില്ല, എല്ലാം ഭഗവാന് വേണ്ടി സമർപ്പിച്ച് ചെയ്യുന്നു. അതൊക്കെയാണ് സ്ഥിതപ്രജ്ഞന്റെ ലക്ഷണങ്ങൾ എന്ന് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ടായി കഴിഞ്ഞ അധ്യായത്തില്. അപ്പൊ ഇവിടെ പറയുന്നു, എല്ലാം ഭഗവാന് സമർപ്പിക്കുക, കർമ്മങ്ങൾക്ക് പ്രസക്തിയില്ല, കർമ്മപ്രതികരണങ്ങൾ ഉണ്ടാവാൻ പാടില്ല, പാപങ്ങളും പുണ്യങ്ങളും ഉണ്ടാവാൻ പാടില്ല എന്ന് പറയുകയാണ്, അല്ലെ? ഭഗവാൻ പറഞ്ഞു കൊടുത്തു. അതോടൊപ്പം ഭഗവാൻ എന്ത് പറയുന്നു? അർജുന, നീ യുദ്ധം ചെയ്യൂ എന്നും പറയുന്നു. അപ്പൊ എന്താണ് ഇപ്പൊ യുദ്ധം ചെയ്യാന്ന് പറയുന്നത്? എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മൾ മറ്റുള്ളവരെ കൊല്ലുകയാണ്, അല്ലെ? അപ്പൊ മറ്റുള്ളവരുടെ ജീവൻ എടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ അങ്ങനത്തെ ഒരു കർമ്മം ചെയ്യാൻ പാടില്ല, പ്രതികരണങ്ങളില്ലാത്തത്, അത് പാപങ്ങളോ പുണ്യങ്ങളോ നമ്മൾക്ക് വരുന്നവരെ നമ്മൾ കർമ്മം ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് എന്തിനാണ് എന്നെ യുദ്ധത്തിന് പ്രേരിപ്പിക്കുന്നത്? അപ്പൊ ഞാൻ അത് ചെയ്യാതിരിക്കുന്നതല്ലേ കുറച്ചും കൂടി നല്ലത് എന്ന് ചോദിക്കുകയാണ് അർജുനൻ ഇവിടെ. കൃഷ്ണാവബോധം നിഷ്ക്രിയത്വം എന്ന് തോന്നിപ്പിക്കുന്ന വിധം ഒറ്റയ്ക്ക് ഒരിടത്തിരുന്ന് ഭഗവാന്റെ തിരുനാമ ഉച്ചാരണം കൊണ്ട് കൃഷ്ണാവബോധത്തിൽ പൂർണ്ണത കൈവരിക്കുവാൻ തുനിയുന്നതിന് യുക്തമല്ല. കൃഷ്ണാവബോധത്തിൽ പൂർണ്ണത കൈവരിക്കുവാൻ സാമാന്യ ജനങ്ങളുടെ വില കുറഞ്ഞ ആദരവ് ലഭിക്കുവാനേ അതുകൊണ്ട് സാധിക്കുള്ളൂ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? അതായത് തുച്ഛമായിട്ടുള്ള കാര്യങ്ങള്, അതായത് കൃഷ്ണാവബോധത്തിൽ പൂർണ്ണത കൈവരിക്കാൻ തുനിയാന്ന് പറയുന്നത് എന്താ പറയുന്നത്? ഭഗവാന്റെ എന്താ പറയുന്നത്? കൃഷ്ണാവബോധം നിഷ്ക്രിയത്വം എന്ന് തോന്നിപ്പിക്കുന്ന വിധം, അതായത് നിഷ്ക്രിയത്വം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു പ്രവൃത്തിയും ചെയ്യാണ്ടിരിക്കുക എന്നുള്ളതാണ്. അത് വെറുതെ ഞാൻ ഒരു സ്ഥലത്തിരുന്ന് ഭഗവാന്റെ നാമം മാത്രം ജപിച്ചോളാം, എനിക്ക് കുറെ ഡ്യൂട്ടികൾ തന്നിട്ടുണ്ട്. നമ്മൾ ജനിക്കുന്നത് നമ്മളുടെ ചോയ്സിനല്ല, അല്ലെ? ഇവിടെ ആരെങ്കിലും അവനൊരു ഇഷ്ടത്തിന് ജനിച്ച ആൾക്കാരുണ്ടോ നമ്മുടെ ക്ലാസ്സില്? എനിക്കിഷ്ടമുള്ള അമ്മയെ കിട്ടി, എനിക്കിഷ്ടമുള്ള അച്ഛനെ കിട്ടി എന്ന് പറയാൻ നമുക്ക് സാധിക്കൂ? ഇല്ല, അല്ലെ? അപ്പൊ അതൊന്നും നമ്മളുടെ കൺട്രോളിലല്ല. നമ്മുടെ പൂർവ്വകർമ്മങ്ങളാണെന്ന് നമ്മൾ പറയുന്നുണ്ട്, അത് നമ്മൾ മറന്നുപോയിരിക്കുന്നു. നമ്മൾ കഴിഞ്ഞ ജന്മങ്ങൾ എന്താ ചെയ്തതെന്നും നമ്മൾക്ക് ഓർമ്മയില്ല, അല്ലെ? അപ്പൊ അതുകൊണ്ട് ഏതും നമ്മളുടെ നിയന്ത്രണത്തിലല്ല എന്നുള്ളത് കാര്യം നമ്മൾക്ക് അറിയാം. കാരണം നമ്മൾ ജനിച്ചു കഴിഞ്ഞിട്ടാണ് നമ്മൾ അറിയുന്നത്, ഓ ഇന്ന ഒരു വീട്ടിലാണ് നമ്മളുള്ളത് എന്നുള്ളത് നമ്മൾ അറിയുന്നത്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? അപ്പൊ നിഷ്ക്രിയത്വം എന്ന് തോന്നിപ്പിക്കുന്ന വിധം ഒറ്റയ്ക്ക് ഒരിടത്തിരുന്ന് ഭഗവാന്റെ നാമം ജപിക്കുക എന്നുള്ളതല്ല ഭഗവാൻ പറയുന്നത്. എന്താ പറയുന്നത്? നമ്മുടെ കർമ്മങ്ങളൊന്നും ഉപേക്ഷിക്കാൻ ഭഗവാൻ പറയുന്നില്ല. കാരണം നമ്മൾ ജനിച്ചിരിക്കുന്ന സാഹചര്യങ്ങൾക്ക് അനുസരിച്ച് കുറച്ച് കർമ്മങ്ങൾ നമ്മൾക്കുണ്ട്, സ്വധർമ്മങ്ങൾ നമ്മൾക്കുണ്ട്. ആ ധർമ്മങ്ങൾ നമ്മൾ ചെയ്യണം എന്നുള്ളതാണ് ഭഗവാനും പറയുന്നത്. അപ്പൊ കൃഷ്ണാവബോധത്തിൽ പൂർണ്ണത കൈവരിക്കണമെങ്കിൽ എപ്പോഴും ഭഗവാനെ ചിന്തിക്കണം എന്ന് നമ്മളോട് പറഞ്ഞു. പക്ഷേ നമ്മുടെ കർമ്മങ്ങൾ ഉപേക്ഷിക്കാൻ പാടില്ല എന്നും പറയുന്നു. ആ രണ്ടും കൂടി എങ്ങനെയാ നടക്കുക, അല്ലെ? നമ്മൾക്കും തോന്നുന്നുണ്ട് എപ്പോഴും ഭഗവാനെ ചിന്തിക്കണമെന്നുണ്ടെങ്കിൽ വേറെ കർമ്മങ്ങൾ നമ്മൾ ചെയ്യാൻ പാടില്ല. അപ്പൊ ഇവിടെ അതിന് ഉദാഹരണം എങ്ങനെയാ പറയാന്നുണ്ടെങ്കിൽ, ഒരു കൊച്ചുകുട്ടി ആദ്യമായിട്ട് നമ്മൾ സ്കൂളിൽ പോവാണ്, നമ്മുടെ മകനോ മകളോ ആവട്ടെ, നമ്മളൊരു pre-KG-ലോ LKG-ലോ കൊണ്ടുവിടുകയാണ്. ആദ്യത്തെ ദിവസം എങ്ങനെ ഉണ്ടാവും എന്നൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾക്ക് എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള കാര്യമായിരിക്കും. പണ്ടത്തെ കാലത്ത് കുറച്ച് പ്രായമായിട്ടുള്ള ആൾക്കാരാണെങ്കിൽ LKG UKG ഒക്കെ ഇപ്പൊ വന്നതാണ്, 1ാം ക്ലാസ്സിൽ കൊണ്ടുവന്ന് വിടുന്ന സമയത്ത് ആലോചിച്ച് നോക്കൂ. ആ അറ്റ്ലീസ്റ്റ് ഒരു ദിവസം, ഫസ്റ്റ് ഒരു ദിവസം നമ്മൾക്ക് ടെൻഷൻ ആയിരിക്കും, ആ കുട്ടി അവിടെ മര്യാദയ്ക്ക് ഇരിക്കൂ, കാരണം നമ്മളെ പിരിഞ്ഞ് ഇതുവരെ ഇരുന്നിട്ടില്ല എന്നുള്ളത്.
അവൻ മറ്റ് കംഫർട്ടബിൾ ആണോ, അതൊക്കെ അറിയുന്നുണ്ടായിരിക്കോ, അത് മറ്റുള്ള കുട്ടികളെ എന്തെങ്കിലും ഉപദ്രവിക്കുന്നുണ്ടായിരിക്കോ, കുറച്ച് കുറുമ്പുള്ള കുട്ടികളാണെങ്കിൽ അതും പേടിയുണ്ടാവും. അപ്പോ അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടാവോ, എന്തെങ്കിലും കംപ്ലൈന്റ് വരുമോ, എങ്ങനെയാണ് ഇരിക്കുന്നത്, ഈ ചിന്തകളായിരിക്കും ഒരു അമ്മയുടെ മനസ്സ് മുഴുവൻ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അല്ലേ. എന്നാൽ അതേ സമയം നമ്മൾ വീട്ടിലത്തെ ഏതെങ്കിലും കാര്യങ്ങൾ ചെയ്യാണ്ടിരിക്കോ, ഒരു സോഫയമേ അല്ലോ ഒരു ചെയറിലോ ഇരുന്നു കൊണ്ട് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ എന്റെ മകൻ എന്താ ചെയ്യുന്നതെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ഏത് അമ്മയുണ്ടാവില്ല. അവര് രാവിലത്തെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടാവും, ഉച്ചക്കലത്തെ ലഞ്ച് പ്രിപ്പയർ ചെയ്യുന്നുണ്ടായിരിക്കും, വീട് ക്ലീൻ ചെയ്യുന്നുണ്ടായിരിക്കും. അതിന്റെ ഇടയിലൊക്കെ എന്നാലും മനസ്സ് മുഴുവൻ എവിടെയാണ്, കുട്ടിയുടെ അടുത്താണ്. അതുപോലെ അതാണ് ഭഗവാൻ നമ്മളോട് പറയുന്നത്, എല്ലാ പ്രവൃത്തികളും നിങ്ങൾ ചെയ്തോളൂ, മനസ്സിൽ എപ്പോഴും എന്റെ ചിന്തയുണ്ടായാൽ മതി എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അങ്ങനെ ഇപ്പൊ ഒരു സന്യാസ വേഷം ധരിച്ചുകൊണ്ട് ഒരു സ്ഥലത്തിരുന്നു കൊണ്ട് ഭഗവാനെ ചിന്തിക്കുക എന്നുള്ള അവസ്ഥയിൽ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും പറയും, ഓ വലിയ സന്യാസിയാണ് കേട്ടോ, അവരോട് പോയിട്ട് എന്തെങ്കിലും ഭൗതിക കാര്യങ്ങൾ നടക്കാൻ സാധിക്കുമെന്ന് പറഞ്ഞിട്ട് പൈസ കൊടുക്കുന്ന ആൾക്കാരും ഉണ്ടാവും. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് ബാക്കിയുള്ളവർക്ക് ഒരു ബഹുമാനം തോന്നും. കാഷായ വസ്ത്രം ധരിച്ച ആൾക്കാരോട് പൊതുവെ ഒരു ബഹുമാനം കൂടുതലാണ് അല്ലെ, എല്ലാം ഭഗവാനോട് അടുത്ത ആൾക്കാരാണ് എന്നുള്ള ഒരു ധാരണ കൊണ്ട്. പക്ഷെ അത് സത്യമല്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ബുദ്ധിയോഗം ആത്മീയ ജ്ഞാന ആർജനത്തിനുള്ള ബുദ്ധി എന്നത് കർമ്മനിരതമായ ജീവിതത്തിൽ നിന്നുള്ള പിൻവാങ്ങലോ ഏകാന്തതയിലെ തപശ്ചര്യയോ അല്ല. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്, ബുദ്ധിയോഗം എന്ന് പറയുന്നത് എന്താണ്, കർമ്മയോഗത്തിൽ അതായത് നമ്മൾ പ്രവർത്തികൾ ചെയ്യാതിരിക്കുക എന്നുള്ളതല്ല ബുദ്ധിയോഗം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ബുദ്ധിയോഗം ചെയ്യാനായിട്ട്, അതായത് ഭഗവാന് ഭക്തി ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാ കർമ്മങ്ങളും ഉപേക്ഷിച്ച് കാട്ടിൽ പോയിരിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ അമ്മയോ അച്ഛനെയോ ഭാര്യയോ മക്കളെയോ ഒന്നും ഉപേക്ഷിക്കേണ്ട ആവശ്യമില്ല, നമ്മുടെ കർമ്മങ്ങളെ ഉപേക്ഷിക്കേണ്ട ആവശ്യമില്ല എന്നാണ് ഇവിടെ പറയുന്നത്. 3:2 യാമി ശ്രേണേവ വാക്യേന ബുദ്ധിം മോഹയസീവ മേ തദേകം വാ നിശ്ചിത്യ യേന ശ്രേയോ ഹമാപ്നുയാത്. ദ്വയാർത്ഥമുള്ള ഉപദേശങ്ങളാൽ അങ്ങ് എന്റെ ബുദ്ധിയെ അമ്പരിപ്പിക്കുന്നു, എനിക്ക് ഏറ്റവും ശ്രേയസ്കരം എന്തെന്ന് തീർത്ത് പറഞ്ഞു തരൂ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്, അപ്പൊ അർജുൻ വീണ്ടും പറയുകയാണ്, എനിക്ക് അങ്ങ് യുദ്ധം ചെയ്യാൻ പറയുന്നു, എന്നാൽ കർമ്മഫലങ്ങൾ ഉണ്ടാവാൻ പാടില്ല, തെറ്റായ കാര്യങ്ങൾ പറയാൻ പാടില്ല എന്ന് പറയുന്നു. അപ്പൊ ഇത് രണ്ടും കൂടി എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പൊ എന്താണ് ഞാൻ ചെയ്യേണ്ടത് ശരിക്കും, യുദ്ധം ചെയ്യാണോ അത് യുദ്ധം ചെയ്യാണ്ടിരിക്കുകയാണോ, അതിൽ ഏതാണ് ശ്രേയസ്കരം? ത ഏവം വധ എന്ന് പറയും കേട്ടോ അവിടെ. അപ്പൊ ഏതാണ് നമ്മൾക്ക് തദേകം വധ, ഏതാണോ എനിക്ക് ശ്രേയസ്കരമായത് ആ ഒന്ന് പറഞ്ഞു തരൂ എന്ന് പറയാണ്. അതാണ് തദേകം വധ എന്ന് പറഞ്ഞാൽ അർത്ഥം. ഏതൊരു സാധാരണ മനുഷ്യനും തെറ്റായ വ്യാഖ്യാനം കൂടാതെ സ്വീകരിക്കാവുന്ന വിധത്തിൽ പ്രഥമ ദൃഷ്ട്യ എനിക്ക് കുറച്ച് ക്ലിയർ ആവുന്നില്ല അത് എന്ന വിധത്തിൽ പ്രഥമ ദൃഷ്ട്യ കൂടി പിണഞ്ഞു കിടക്കുന്ന വിഷയങ്ങളുടെ ഇഴ പിരിച്ചെടുക്കുവാൻ അർജുനൻ ആഗ്രഹിക്കുന്നു. അപ്പൊ അർജുനൻ എന്താണ് ചെയ്യുന്നത്, അതായത് ഇപ്പൊ അർജുനന് വേണ്ടിയിട്ടല്ല ഇത് പറയുന്നത്, നമ്മളുടെ ഓരോരുത്തർക്കും വേണ്ടിയിട്ടാണ്. അപ്പൊ ഓരോ സാധാരണ മനുഷ്യനും തെറ്റായ വ്യാഖ്യാനം കൂടാതെ സ്വീകരിക്കണം. അതല്ലേ ഈ ഭഗവത്ഗീതയുടെ കാര്യം ഭഗവാൻ പറയുകയാണെന്നുണ്ടെങ്കിലും അത് നമ്മൾക്ക് മനസ്സിലാവണം. കാരണം അത് അർജുനന് വേണ്ടി മാത്രമല്ല ഭഗവാൻ പറയുന്നത്, വരും കാലത്ത് ഈ ഭഗവത്ഗീത ഉപദേശിക്കുമ്പോൾ കലിയുഗം തുടങ്ങിയിട്ടില്ല അല്ലെ. അപ്പൊ ഈ കലിയുഗത്തിൽ വരുന്ന ആൾക്കാർക്കും കൂടി ഉപയോഗപ്രദമായിരിക്കണം, ഭഗവാന്റെ അടുത്ത് തിരിച്ചെത്താനുള്ള ആ ബുദ്ധി അവർക്ക് ലഭിക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഇതുപോലെ നമ്മൾക്ക് തന്നിട്ടുള്ളത് ഭഗവത്ഗീത. അപ്പൊ അവർക്കും മനസ്സിലാവണം, പൂർണ്ണമായിട്ടും ഒരു തെറ്റിദ്ധാരണ ഉണ്ടാവാൻ പാടില്ല. എന്തുകൊണ്ടാണ് ഭഗവാൻ യുദ്ധം ചെയ്യാൻ പറയുന്നത് ചില സമയത്ത്, എന്തുകൊണ്ടാണ് അതുപോലെ തന്നെ പല ഇച്ഛയില്ലാണ്ട് കർമ്മം ചെയ്യാൻ പറയുന്നത് എന്നൊക്കെ നമ്മൾക്ക് ഉള്ളിൽ സംശയം വരാൻ പാടില്ല. അപ്പൊ അത് കറക്റ്റായിട്ട് വ്യക്തമാവണം എല്ലാവർക്കും. അതുപോലെ ഭഗവാൻ വിസ്തരിച്ച് പറയണം എന്നാണ് അർജുനൻ ആഗ്രഹിക്കുന്നത്. ഭഗവത്ഗീതയുടെ രഹസ്യം അറിയാൻ ഔത്സുക്യമുള്ള എല്ലാ വിദ്യാർത്ഥികൾക്കും വേണ്ടി തന്റെ ചോദ്യങ്ങളിലൂടെ കൃഷ്ണാബോധത്തിലേക്ക് വഴിയൊരുക്കുകയാണ് അർജുനൻ. അപ്പൊ എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഇത് പറയുന്നത്. ശ്രീ ഭഗവാനുവാച ലോകേസ്മിൻ ദിവിതാ നിഷ്ഠ പുരാ പ്രോക്ത മയാനഘ ജ്ഞാനയോഗേന സാഖ്യാനാം കർമ്മയോഗേന യോഗിനാം. ശ്രീ ഭഗവാൻ പറഞ്ഞു, പാപരഹിതനായ അർജുന, തത്വജ്ഞാനപരവും അനുഭവമാത്രവുമായ ഊഹാപോഹങ്ങൾ നടത്തുന്നവരും ഭക്തിപൂർവ്വം സേവനം അനുഷ്ഠിക്കുന്നവരും എന്നിങ്ങനെ രണ്ടു കൂട്ടരാണ് ആത്മസാക്ഷാത്കാരം നേടാൻ ശ്രമിക്കുകയെന്ന് ഞാൻ മുമ്പ് പറഞ്ഞുവല്ലോ. ഹരേ കൃഷ്ണ. ഒരു മിനിറ്റ് കേട്ടോ, അപ്പൊ നിങ്ങൾക്ക് കുറച്ചും കൂടി നന്നായിട്ട് കാണാൻ സാധിക്കുന്നുണ്ടോ? ഹരേ കൃഷ്ണ. ഭഗവാൻ എന്താ പറഞ്ഞത്, പാപരഹിതനായ അർജുന, തത്വജ്ഞാനപരവും അനുഭവം മാത്രവുമായുള്ള ഊഹാപോഹങ്ങൾ നടത്തുന്ന ആൾക്കാരോ ഭക്തിപൂർവ്വം സേവനം അനുഷ്ഠിക്കുന്നവർ, അങ്ങനെ രണ്ട് തരത്തിലുള്ള ആൾക്കാരാണ് ആത്മസാക്ഷാത്കാരം. ആത്മസാക്ഷാത്കാരം എന്ന് പറഞ്ഞാൽ എന്താണ്,
ഭഗവാന്റെ അടുത്തേക്ക് നമ്മൾ എത്തുക എന്നുള്ളതാണ് ആത്മസാക്ഷാത്കാരം എന്ന് പറയുന്നത്. അപ്പൊ അർജുനനോട് പറയാണ്. അപ്പൊ അർജുനൻ ഒരു പ്രത്യേകത നിങ്ങൾ ശ്രദ്ധിച്ചോ? ഇവിടെ അർജുനെ എങ്ങനെയാ വിളിക്കുന്നത്? പാപരഹിതനായിട്ടുള്ള അർജുന എന്നാണ് വിളിക്കുന്നത്, അല്ലെ? അപ്പൊ അതായത് അർജുനന് പാപങ്ങളൊന്നുമില്ല, ശുദ്ധ ഭക്തനാണ് എന്നാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള ആൾക്ക് ഇങ്ങനത്തെ ഡൗട്ടുകളൊന്നും വരാൻ പാടില്ല. അപ്പൊ തന്നെ നമ്മൾക്ക് അറിയാം അത് അർജുനന് വേണ്ടി മാത്രമല്ല ഭഗവാൻ ഭഗവത്ഗീത പറഞ്ഞിട്ടുള്ളത്, നമ്മളിൽ ഓരോരുത്തർക്ക് വേണ്ടിയിട്ടാണ്. നമ്മളൊക്കെ പാപമുള്ള ആൾക്കാരാണ്, അല്ലെ? അപ്പൊ നമ്മളെ പോലുള്ള ആൾക്കാരെ ഭഗവത്ധാമത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരം കാര്യങ്ങൾ ഭഗവാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ തത്വജ്ഞാനപരവും അനുഭവം മാത്രവുമായ ഊഹാപോഹങ്ങൾ നടത്തുന്ന ആൾക്കാര്, അതായത് കുറെ തത്വങ്ങളൊക്കെ പറയും, പക്ഷെ പ്രവൃത്തിയിലൊന്നും അത് കാണില്ല. അങ്ങനത്തെ ആൾക്കാരും ഭക്തിപൂർവ്വം പക്ഷെ അവർക്കും എന്തുണ്ട്? ഭഗവാന്റെ അടുത്ത് എത്തണമെന്നുണ്ട്. എന്താണ് ഭഗവാൻ? അപ്പൊ അവരെന്താ ചിന്തിക്കുന്നത്? ഈ ഭഗവാൻ എന്ന് പറയുന്നത് ആരാണ്? അങ്ങനെ താഴ്ത്തുനിന്ന് ചിന്തിച്ചു പോവാന്ന് പറയില്ലേ? അവർക്കെല്ലാം പ്രൂഫ് വേണം ഭഗവാൻ ആരാണ് എന്നുള്ളത് അറിയണമെങ്കിൽ. ആ ഒരു തരത്തില് ചിന്തിക്കുന്ന ആൾക്കാര്, അതുപോലെ ഭക്തിപൂർവ്വം സേവനം അനുഷ്ഠിക്കുന്നവര്. എന്നാൽ ഭക്തിപൂർവ്വം സേവനം അനുഷ്ഠിക്കുന്ന ആൾക്കാർ ആദ്യം തന്നെ എന്താ പറയുന്നത്? ഭഗവാനാണ് ഇല്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ ശരണാഗതി നേടുകയാണ്. ആ രീതിയിൽ പ്രവർത്തിക്കുന്ന ആൾക്കാര്, അങ്ങനെ രണ്ട് കൂട്ടരാണ് ഭഗവാന്റെ അടുത്ത് എത്താനായിട്ട് ശ്രമിക്കുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. സാങ്കേയോഗം അഥവാ ജീവന്റെയും ജഡപദാർത്ഥത്തിന്റെയും സ്വഭാവത്തെ വിശകലനം ചെയ്ത് പഠിക്കലാണ് ഊഹാപോഹങ്ങളിലൂടെയും ഗവേഷണത്തിലൂടെയും അനുമാനം, നിഗമനം, തത്വജ്ഞാനം നേടാൻ ഉദ്ദേശിക്കുന്നവരുടെ വഴി. അപ്പൊ ആദ്യത്തെ മാർഗമാണ് സാഖ്യയോഗം എന്ന് പറയുന്നത്. ശരിക്കും സാഖ്യയോഗം എന്ന് പറയുന്നത് ഉപദേശിച്ചത് കപിലമുനിയാണ് കേട്ടോ. തന്റെ അമ്മയായിട്ടുള്ള ദേവഹൂതിക്ക് അവിടാണ് ഈ സാഖ്യയോഗം പറഞ്ഞത്, കപിലമുനി പറഞ്ഞത്. അപ്പൊ അതില് എങ്ങനെയാണ്? അവിടെയാണ് ഈ നമ്മൾ ആ ശരീരമല്ല, നമ്മുടെ ആത്മാവാണ്, ആത്മാവിന് ഇത്രയും സൈസ് വലിപ്പേ ഉള്ളൂ, അതുകൊണ്ട് ഈ ശരീരത്തിനോടുള്ള ബന്ധം വെടിയണം, അങ്ങനെ നമ്മൾ പഠിക്കുന്നുണ്ടല്ലോ കുറെ കാര്യങ്ങൾ. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങൾ അപ്പൊ വിശകലനം ചെയ്യാണ് ശരിക്കും ഭഗവാനും നമ്മളുമായിട്ടുള്ള ബന്ധം എന്താണ് എന്നുള്ളതൊക്കെ. അപ്പൊ അങ്ങനെ ഗവേഷണത്തിലൂടെ അനുമാനം, നിഗമനം, തത്വജ്ഞാനം നേടാൻ ഉദ്ദേശിക്കുന്ന വഴി. അപ്പൊ ഇതിന് ഉദാഹരണമായിട്ട് നമ്മൾ എപ്പോഴും എന്താ പറയാന്നുണ്ടെങ്കിൽ, ഒരു ചെടിക്ക് വെള്ളം നനയ്ക്കുമ്പോൾ നമ്മൾക്ക് അറിയില്ല നിൽക്കും ഈ ചെടിക്ക് എവിടെ വെള്ളം ഒഴിച്ചാലാണ് ചെടി വളരാൻ നമ്മൾക്ക് അറിയില്ല. ചെടിക്ക് വെള്ളം ഒഴിക്കണം എന്ന് അറിയാം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നു? ആദ്യം ഇലയ്ക്ക് വെള്ളം ഒഴിച്ചു നോക്കുന്നു. പക്ഷെ 2 ദിവസം ഇലയ്ക്ക് വെള്ളം ഒഴിച്ചു, ഇലയ്ക്ക് മാത്രമാണ് വെള്ളം കിട്ടണമെന്നുണ്ടെങ്കിൽ ആ ചെടി ഉണങ്ങിപ്പോവും. അപ്പൊ നമ്മൾക്ക് അറിയാമെന്ന് ഇതല്ല ശരിയായ വഴി. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അതിന്റെ കൊമ്പുകൾക്ക് വെള്ളം ഒഴിച്ചു, അപ്പോഴും അത് ഉണങ്ങി പോവാണ്. അങ്ങനെ ഒഴിച്ച് അവസാനം വേരുകൾക്ക് വെള്ളം ഒഴിക്കുമ്പോൾ ആ ചെടി വളരുന്നുണ്ട്, ഉണങ്ങുന്നില്ല എന്ന് മനസ്സിലാക്കുമ്പോൾ നമ്മൾ തീരുമാനിക്കുകയാണ് എന്തെന്ന്? ചെടി എങ്ങനെയാണ്, ചെടിക്ക് വേരിനാണ് വെള്ളം ഒഴിക്കേണ്ടത്. അപ്പൊ എത്ര ചെടികൾ ഉണങ്ങിയതിന് ശേഷമാണ് നമ്മൾ അവിടെ എത്തിയെന്ന് ആലോചിക്കണം. ഓക്കെ. അപ്പൊ പക്ഷേ നമ്മളോട് നമ്മുടെ ശാസ്ത്ര ഗ്രന്ഥങ്ങൾ പറഞ്ഞു തരികയാണ് എന്തെന്ന്? ചെടിക്ക് വേരിന് വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ചെടി വളരും എന്നുള്ളത് പറഞ്ഞു കഴിഞ്ഞിട്ട് നമ്മൾ അതനുസരിച്ചുകൊണ്ട് ചെടിക്ക് വെള്ളം ഒഴിച്ചു, വേരിന് വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിലോ ആദ്യത്തെ ചെടി തന്നെ നന്നായിട്ട് വളർന്നു വന്നിട്ടുണ്ടാവും, അത് നശിച്ചു പോവില്ല, അല്ലേ? ഇതാണ് ഊഹാപോഹങ്ങളും നമ്മൾ എന്താ പറയുന്നത് ഭഗവാനെ സമർപ്പിക്കുന്നതും തമ്മിലുള്ള വ്യത്യാസം. അവിടെ സംശയങ്ങളില്ല രണ്ടാമത്തെ ഇതില്. അതാണ് ഇവിടെ പറയുന്നത് കേട്ടോ. ബുദ്ധിയോഗം എന്നാൽ പരമ്പൊരുളിനെ അഥവാ കൃഷ്ണനെ പൂർണ്ണമായി ആശ്രയിക്കലാണ്. അതാണ് നമ്മൾ വേരിന് വെള്ളം ഒഴിക്കുന്നത്. നമ്മളോട് പറഞ്ഞു തന്നു, നമ്മൾ അതുപോലെ ചെയ്യുന്നു. അപ്പൊ നമ്മളോട് ഭഗവത്ഗീതയിൽ പറയുന്നു ഭഗവാനാണ് എല്ലാം, അത് നമ്മൾ വിശ്വസിച്ചു, അതാണ് ഭഗവാനാണ് എല്ലാം, ഭഗവാനിൽ നിന്നാണ് നമ്മളെല്ലാം വന്നിട്ടുള്ളത്. നമ്മൾ ഭഗവാന്റെ അടുത്ത് എന്ത് ചെയ്യണം? ഭക്തി സേവനങ്ങൾ ചെയ്യണം, നാമം ചെല്ലണം. നമ്മൾ അത് ചെയ്തുകൊണ്ടിരിക്കുന്നു. നമ്മുടെ മനസ്സിലപ്പോ സംശയങ്ങളൊന്നുമില്ല. ഭഗവത്ഗീതയിൽ ഭഗവാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സത്യമാണ്, അത് നമ്മൾ അംഗീകരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ജീവന് കൃഷ്ണനുമായുള്ള ബന്ധം എന്തെന്ന് ശരിക്കും മനസ്സിലാക്കുന്നതിൽ എത്തിക്കുന്ന എല്ലാ പ്രക്രിയയും, അതെ, അപ്പൊ എല്ലാ പ്രക്രിയയുടെയും അവസാനം എന്താ വരുന്നത്? ഭഗവാനുമായിട്ടുള്ള ബന്ധം എന്താന്ന് നമ്മളെ പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് അൾട്ടിമേറ്റ് ആയിട്ടുള്ളത്. തത്വശാസ്ത്രപരമായ അനുമാനം വളഞ്ഞ വഴിക്ക് കൃഷ്ണാവബോധത്തിൽ എത്തിക്കുമ്പോൾ ഭക്തിക സേവനം നേർവഴിയിൽ കൃഷ്ണാവബോധത്തിലേക്ക് എത്തിക്കുന്നു. ഇപ്പൊ നമ്മള് എന്തായാലും നമ്മൾ ഒരേ കാര്യമാണ് ചെയ്യുന്നത്, വേരിന് വെള്ളം ഒഴിക്കുക എന്നുള്ളതാണ്. ഒരാളെ അവിടേക്ക് എത്തിയത് എങ്ങനെയാണ്? ആദ്യം ഇലയ്ക്ക്, തണ്ടിന്, പൂവിനെ ഒക്കെ തനിയെ വെള്ളം ഒഴിച്ച് പരീക്ഷണം നടത്തിയിട്ട് അവിടെ വരെ എത്തി. ആദ്യത്തെ ആളോ യഥാർത്ഥത്തിലുള്ള അറിവ് ആദ്യം തന്നെ കിട്ടി, അതുകൊണ്ട് അതനുസരിച്ച് പോകുന്നു. അപ്പൊ ആദ്യം ലക്ഷ്യത്തിലെത്തിയത് ആരാണ്? രണ്ടാമത്തെ ആളാണ്, അല്ലെ? അവര് പറയുന്നത് അനുസരിച്ച് ചെയ്ത ആളാണ്. അതുപോലെ ശാസ്ത്ര ഗ്രന്ഥങ്ങൾ പറയുന്നത് അനുസരിച്ചുകൊണ്ട് നമ്മൾ ഭക്തി സേവനം ചെയ്യുന്ന ആൾക്കാർ വേഗം ഭഗവാന്റെ അടുത്ത് എത്തും. മറ്റാൾക്കാരും ഈ ഊഹാഭോഗങ്ങളൊക്കെ നടത്തിയിട്ട് അവസാനം എന്താ എത്തുന്നത്? എന്താ? ഭഗവാനിലേക്ക് എത്തണം എന്നുള്ള ആ ഒരു നിഗമനത്തിലാണ്. അതിനെന്താ ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ ഭക്തി സേവനങ്ങളാണ് എന്നുള്ളത് അറിയുന്ന ലെവലിലേക്കാണ്. പക്ഷെ നമ്മൾ ആദ്യം തന്നെ ഭക്തി സേവനങ്ങൾ ചെയ്യുകയാണ് ചെയ്യുന്നത്, അല്ലെ? അപ്പൊ രണ്ടാമത്തെ മാർഗം കുറച്ചുകൂടി ഈസിയാണ്. ന കർമ്മണാമനാരംഭം നൈഷ്കർമ്മ്യം പുരുഷോശ്നുതേ ന ച സന്യാസനാ ദേവ സിദ്ധിം സമധിഗച്ഛതി.
കർമ്മം ചെയ്യാതിരുന്നത് കൊണ്ട് മാത്രം ആരും കർമ്മഫലങ്ങളിൽ നിന്ന് മുക്തരാകുന്നില്ല. സന്യാസം കൊണ്ട് മാത്രം ഒരാൾ പൂർണ്ണത നേടുകയുമില്ല. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? കർമ്മം ചെയ്യാണ്ടിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ കർമ്മഫലത്തിൽ മുക്തരാകുന്നില്ല. കാരണം എന്താണെന്നുണ്ടെങ്കിൽ നമ്മൾ ഏതോ ഒരു തെറ്റായ കാര്യമാണ് അത്, നമ്മൾക്ക് ഒരാളോട് ദേഷ്യം തോന്നുകയാണ്, ഒരാളെ അടിക്കണം തോന്നുന്നു എന്ന് വിചാരിച്ചോളൂ. ഓക്കെ, സപ്പോസ് എക്സാമ്പിൾ, അത്രയും നമുക്ക് ദേഷ്യം വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോ പക്ഷെ നമ്മൾക്കറിയാം അത് ചെയ്യുന്നത് ശരിയല്ല, അതുകൊണ്ട് ഞാൻ ചെയ്യുന്നില്ല. പക്ഷെ നമ്മുടെ ഉള്ളിൽ മുഴുവൻ എന്താണ്? നമ്മൾ അയാൾ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അയാൾക്ക് എങ്ങനെ അങ്ങനെ ചെയ്യാൻ പറ്റുക? നമ്മളോട് എങ്ങനെയാണ് ഇത്, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് എന്നോട് ഇങ്ങനെ? ചിലപ്പോൾ അച്ഛനോടും അമ്മോടും ആവാട്ടോ. മക്കൾക്ക് അച്ഛനോടും അമ്മോടും ആവാം, അല്ലെങ്കിൽ അച്ഛനും അമ്മയ്ക്കും മക്കളോടാവാൻ ദേഷ്യം. ഞാൻ എത്ര പറഞ്ഞു കൊടുത്തതാണ്, എന്നിട്ട് അവൻ ചെയ്യുന്നുണ്ടോ എന്നുള്ള മാതിരിയുള്ള ആ ദേഷ്യങ്ങൾ വരാം അല്ലേ? അപ്പൊ ഉള്ളിൽ നമ്മൾ പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ മനസ്സിൽ ആ ദേഷ്യമുണ്ട്, വെറുപ്പുണ്ട് അല്ലേ? അപ്പോ അതുകൊണ്ട് നമ്മൾ കർമ്മം ചെയ്യാതിരിക്കുന്നു. ഞാൻ അയാളെ അടിക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് നമ്മുടെ ഉള്ളിൽ വെറുപ്പ് മാറുന്നുണ്ടോ? ഇല്ല. അത് കർമ്മഫലങ്ങൾ ഉണ്ടാക്കുന്നതാണ് ആ വെറുപ്പ് എന്ന് പറയുന്നത്. അപ്പൊ സന്യാസം കൊണ്ട് മാത്രം ഒരാൾ പൂർണ്ണത നേടുകയില്ല. അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത്, സന്യാസം എന്ന് പറയുന്നത് എന്താണ്? എല്ലാത്തിനെയും ഉപേക്ഷിക്കുകയാണ്. അത് പറയാണ്, ഞാൻ എനിക്ക് ഭഗവാന്റെ അടുത്തെത്തണം, ഞാൻ ഇനി ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഇരുന്നോളാം എന്ന് പറഞ്ഞിട്ട് ഒരാൾ കാട്ടിൽ പോയി ഇരിക്കുകയാണ്. തന്റെ അമ്മയെ ഉപേക്ഷിക്കുന്നു, അച്ഛനെ ഉപേക്ഷിക്കുന്നു, ഭാര്യയെ ഉപേക്ഷിക്കുന്നു, മക്കളെ ഉപേക്ഷിക്കുന്നു. പക്ഷെ അയാളുടെ മനസ്സ് മുഴുവൻ എന്തായിരിക്കും? ആ സ്നേഹമോ അതെല്ലാം വിട്ടിട്ടുണ്ടാവില്ല മനസ്സിൽ നിന്ന്. എപ്പോഴും അവരുടെ ചിന്തയായിരിക്കും അയാളുടെ ഉള്ളിൽ ഉണ്ടാവുക. അപ്പൊ മനസ്സിന്റെ വിരക്തിയാണ്. മനസ്സിന് നമ്മൾക്ക് ആഗ്രഹങ്ങൾ പോകണം, മനസ്സിൽ ആശയം ഉണ്ടാവണം. അതിനെയാണ് സന്യാസം എന്ന് പറയുന്നത്. അല്ലാതെ ഒരു വേഷം ധരിച്ചുകൊണ്ട് സന്യാസം ഇരുന്നത് കൊണ്ട് കാര്യമില്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. സന്യാസം സ്വീകരിക്കുക അഥവാ ഫലോദിഷ്ട കർമ്മങ്ങളിൽ നിന്ന് പിന്മാറുക എന്നതുകൊണ്ട് മാത്രം ഒരാൾക്ക് പെട്ടെന്ന് നാരായണന് തുല്യനാകാം എന്ന തത്വചിന്തകളുടെ സിദ്ധാന്തം ഭഗവാൻ അംഗീകരിക്കുന്നില്ല. അതാണ് പൂർണ്ണമായിട്ട് നമ്മുടെ മനസ്സിൽ നിന്ന് ഭഗവാൻ മാത്രമാണുള്ളൂ, ഞാൻ വേറൊരാട്ടും ഒരു ബന്ധമില്ല എന്നുള്ള ലെവലില് മനസ്സിൽ നിന്ന് നമ്മുടെ ഇത് പോണം, ആഗ്രഹങ്ങൾ മാറണം. അപ്പോഴാണ് അത് സന്യാസമാവുന്നത്. തനിക്ക് വിധിക്കപ്പെട്ട കർമ്മങ്ങൾ നിറവേറ്റി സംശുദ്ധനായിട്ട് വേണം സന്യാസം സ്വീകരിക്കുവാൻ. അതിനാണ് നമ്മൾക്ക് 4 ഇത് തന്നിട്ടുള്ളത്. എന്താണ്? ആദ്യത്തെ ബ്രഹ്മചര്യം പറഞ്ഞിട്ടല്ലേ, ഗൃഹസ്ഥം, വാനപ്രസ്ഥം, ആ ഒരു ലെവലിൽ നമ്മൾ പോകണം സന്യാസം നൽകുക. അപ്പൊ സന്യാസം അവസാനമാണ് നമ്മളോട് പറയുന്നത്. നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ തീർന്ന് പൂർണ്ണമായിട്ട് ശുദ്ധിയായിട്ട് വേണം എന്ത് ചെയ്യണമെങ്കിൽ സന്യാസം. എല്ലാത്തിനോടും ഒരു മടുപ്പ് വരണം അല്ലെ? നമ്മൾക്ക് വളരെ ഇഷ്ടമുള്ള ഏതെങ്കിലും കാര്യമാണ്, അത് നമ്മൾക്ക് കഴിക്കാനാണെന്നുണ്ടെങ്കിലും അപ്പൊ അത് കഴിച്ച് ഒരു മടുപ്പ് വരും. അയ്യോ ഇനി ഇത് വേണ്ട എന്നുള്ള ഒരു ലെവലിൽ നമ്മൾക്ക് വരും അല്ലെ? അതിന് മേലെ നമ്മൾക്ക് കഴിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെയാണ് ഓരോന്നിനോടുള്ള ആഗ്രഹങ്ങളും ഒരു സാച്ചുറേഷൻ എത്തണം. അപ്പൊ അങ്ങനെ എത്തുന്ന സമയത്താണ് നമ്മൾ സന്യാസം സ്വീകരിക്കേണ്ടത്. അപ്പൊ നമ്മുടെ മനസ്സിലെ ആഗ്രഹങ്ങൾ വെച്ച് കഴിഞ്ഞിട്ട് ഒരു കാഷായ വസ്ത്രം എടുത്തുകൊണ്ട് 19ാമത്തെ വയസ്സിലോ 20ാമത്തെ വയസ്സിലോ ഞാൻ ഭഗവാനെ വിളിച്ചുകൊണ്ട് ഇരിക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാലും അത് നമ്മൾ ശുദ്ധിയോടെയല്ല. മനസ്സിലെ ആഗ്രഹങ്ങൾ നീങ്ങുന്നില്ല. അതുകൊണ്ടാണ് വിശ്വാമിത്രന് മേനകയോടുള്ള ആകർഷണം വന്നത്. എത്ര ഇതുണ്ടെന്നുണ്ടെങ്കിലും അവസാനം മേനകയെ കണ്ടപ്പോ അപ്പൊ അത്തരം ആഗ്രഹങ്ങളൊന്നും ഇല്ലാണ്ടാവണം നമ്മുടെ മനസ്സിൽ നിന്ന്. അപ്പോഴാണ് ഒരു സന്യാസം എന്ന് പറയാൻ പറ്റുള്ളൂ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. നക്കി കച്ചിക്ഷണമഭി ജാതു തിഷ്ടത്തെ കർമ്മകൃത് കാര്യദേഖ്യാവശ കർമ്മ സർവപ്രകൃതി ജയർഗുണൈഹി. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളിൽ നിന്ന് ഉളവാകുന്ന വാസനകൾക്കനുസരിച്ച് ഓരോ മനുഷ്യനും കർമ്മം ചെയ്യാൻ നിർബന്ധിതരാണ്. ആർക്കും ഒരൊറ്റ നിമിഷം പോലും കർമ്മത്തിൽ നിന്ന് വിട്ടു നിൽക്കാനാവില്ല. അതാണ് നമ്മൾ ഇന്നലെയും പറഞ്ഞു അല്ലെ, നമ്മൾക്ക് നമ്മുടെ ജീവാത്മാവിന്റെ പ്രകൃതി എന്താണ്? നമ്മുടെ മനസ്സ്. ജീവാത്മാവ് നമ്മൾക്ക് എടുത്താൽ ചിലപ്പോൾ മനസ്സിലാവില്ല. മനസ്സ് നമ്മളുടെ എങ്ങനെയുണ്ടാവുക? ഒരു കുരങ്ങനെ പോലെയാണ്, എപ്പോഴും എന്തെങ്കിലും ചിന്തിച്ചുകൊണ്ടിരിക്കും. നമ്മളിപ്പോ തന്നെ അമേരിക്കയിലും ഓസ്ട്രേലിയയിലും ഒക്കെ ഒരുമിച്ച് പോയിട്ട് വരും അല്ലെ? ഒരാളുടെ നമ്മുടെ മക്കള് അമേരിക്കയിലും ഉണ്ടാവും ഓസ്ട്രേലിയയിലും ഉണ്ടാവും എന്ന് വിചാരിച്ചോളൂ. രണ്ട് സ്ഥലങ്ങളാണ്, 2 ഹെമിസ്ഫിയർ ആണ് അല്ലെ? അപ്പൊ നമ്മളിപ്പോ ആലോചിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ എവിടേക്ക് എത്തും? ആദ്യം അമേരിക്ക പോയി അവിടുത്തെ മനസ്സിൽ അവരെയൊക്കെ ഒന്ന് കണ്ടിട്ട് വരും. അവരൊക്കെ എന്ത് ചെയ്യുന്നുണ്ടാവോ, എന്താ ചെയ്യണം, ഇപ്പൊ ഈ സമയം ഇന്ന സമയത്ത് അവര് ഇന്നത് ചെയ്യുന്നുണ്ടാവും. അതൊക്കെ നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞിട്ട് ഉടനെ തന്നെ നമ്മൾ ഓസ്ട്രേലിയയിൽ എത്തും. മോന്റെ വീട്ടില് ഇങ്ങനെയൊക്കെ ആയിരിക്കും, അവരിപ്പോ ഇന്നത് മാതിരി ചെയ്യണ്ടാവും. ഇതെല്ലാം ഒരേ നിമിഷത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട് അല്ലെ? അത്രയ്ക്കും എന്താണ് ചഞ്ചലമാണ് നമ്മുടെ മനസ്സ്. ഒരു മിനിറ്റ് പോലും ഇപ്പൊ നമ്മൾ ഹരേകൃഷ്ണ മന്ത്രം ജപിക്കാൻ ഇരുന്ന് കഴിഞ്ഞു കഴിഞ്ഞാലും 2 or 3 തവണ ഹരേകൃഷ്ണ മന്ത്രം ജപിക്കും. ഞാൻ കേൾക്കണം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഞാൻ പൂർണ്ണമായിട്ട് ശ്രമിച്ചു. ആ 16 വാക്കുകൾ ഞാൻ കേട്ടു, എന്റെ മനസ്സിലേക്ക് എത്തി. ഇങ്ങനെ ഒരു 4 or 5 തവണ കഴിയുമ്പോഴേക്കും നമ്മൾക്ക് തോന്നും, അയ്യോ ഞാൻ പാലടുപ്പത്ത് വെച്ചിട്ടോ, ഞാൻ മറന്നു, അത് വെള്ളം ഞാൻ ഓഫ് ചെയ്തിട്ടില്ലല്ലോ, കുക്കർ അയ്യോ ഇന്ന് നേരത്തെ വരുന്നു പറഞ്ഞിട്ടുണ്ട് മകൻ, അവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഭക്ഷണം പാകം ചെയ്യണമല്ലോ. ഇങ്ങനത്തെ എന്തെങ്കിലും ചിന്തകൾ നമ്മുടെ മനസ്സിൽ ഇങ്ങനെ വരും. അല്ലെങ്കിൽ വേലക്കാരത്തി വന്നു ആവോ, അങ്ങനത്തെ ചിന്തകൾ വരാൻ തുടങ്ങും അല്ലെ?
അപ്പം അത്രയ്ക്കും ഡിസ്ട്രാക്ഷൻ ആണ് നമ്മളുടെ മനസ്സ് നമ്മൾക്ക് തരുന്നത്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്, പ്രകൃതിയുടെ ത്രിഗുണങ്ങളിൽ നിന്നുളവാകുന്ന വാസനകൾക്കനുസരിച്ച് ഓരോ മനുഷ്യനും കർമ്മം ചെയ്യാൻ നിർബന്ധിതരാണ്. അപ്പൊ എപ്പോഴും നമ്മൾ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഒരു നിമിഷം പോലും കർമ്മത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ പറ്റില്ല. ഇപ്പൊ നമ്മൾ ഒരു കസേരയിൽ വെറുതെ ഇരിക്കുകയാണെങ്കിലും നമ്മുടെ മനസ്സ് കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കേണ്ടത് എന്നുള്ളത് മനസ്സിലാക്കണം. അപ്പൊ കർമ്മമില്ലാതെ ഒരു നിമിഷം പോലും നമ്മൾ ഇരിക്കുന്നില്ല എന്നുള്ളതാണ്. എപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക എന്നത് ജീവാത്മാവിന്റെ സ്വഭാവമാണ്. ആത്മാവിനാൽ പ്രവർത്തിക്കപ്പെടേണ്ട ഒരു ജഡവാഹനമാണ് ശരീരം. കൃഷ്ണാവബോധപരമായ സത്കർമ്മങ്ങളിൽ ഏർപ്പെടാത്ത പക്ഷം ആത്മാവ് മായാശക്തിയാൽ പ്രേരിതനായി പ്രവർത്തനങ്ങളിൽ മുഴുകേണ്ടി വരും. സന്യാസം ഉൾപ്പെടെയുള്ള ശുദ്ധീകരണ ചടങ്ങുകളെല്ലാം കൃഷ്ണാവബോധമാകുന്ന അന്തിമ ലക്ഷ്യം പോകുവാൻ സഹായിക്കുന്നതേയുള്ളൂ. കൃഷ്ണാവബോധമില്ലാത്ത പക്ഷം ഏതൊന്നും പരാജയം തന്നെ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്, അപ്പൊ നമ്മൾ കൃഷ്ണാവബോധപരമായിട്ടുള്ള സത്കർമ്മങ്ങളൊന്നും ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ എന്താ ഉണ്ടാവുക, മായാശക്തിയാൽ പ്രേരിതനായി പ്രവർത്തനങ്ങൾ മുഴുകേണ്ടി വരും. അതായത് ഞാൻ പറഞ്ഞു, അതായത് നമ്മുടെ മനസ്സിനെ നിർത്താനും സാധിക്കില്ല, ഒഴിക്കാനും പറ്റില്ല, നമ്മുടെ ചിന്തകളെ മാറ്റാൻ പറ്റില്ല. അപ്പൊ എന്താണ് ഒരു മാർഗം ഉള്ളത്, ഒരു ചിന്തയിൽ നിന്ന് പകരം നമ്മൾക്ക് വേറൊരു ചിന്ത വരണം. ഇവ ചെറിയ കുട്ടികള് ചിലപ്പോ ഇങ്ങനെ കൊച്ചു കുട്ടികളെ നമ്മളെ വീട്ടിലിരുത്തിയിട്ട് എന്തെങ്കിലും പണി ചെയ്യണമെന്ന് വെച്ചോളൂ. അവരെങ്ങനെ വെറുതെ വിട്ട് കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക, അവരിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കും, ബഹളം വെച്ചുകൊണ്ടിരിക്കും, കുറുമ്പ് കാണിച്ചുകൊണ്ടിരിക്കും, അല്ലെ? അപ്പൊ ഒരു നിമിഷം അവരൊക്കെ വെറുതെ ഇരിക്കാനായിട്ട് പറ്റില്ല. എന്നാൽ അവർക്ക് ഇഷ്ടപ്പെട്ട മാതിരി ഏതെങ്കിലും ഒരു ടോയോ എന്തെങ്കിലും അവിടെ വെച്ച് കൊടുത്തിട്ട് നീ ഇരുന്ന് കളിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തുണ്ടാവും, അവരത് അവിടെ ഇരുന്ന് കളിക്കാൻ തുടങ്ങും. കളിക്കാൻ തുടങ്ങിയ പിന്നെ അവരെ കൊണ്ട് ഒരു ശല്യമില്ല, അത് അവരവിടെ ഇരുന്നോളും. അപ്പൊ അതുവരെ കരഞ്ഞും ബഹളം കൂട്ടിയിരുന്ന കുട്ടി അപ്പൊ സമാധാനമായിട്ട് കുറച്ചു നേരം അവിടെ ഇരിക്കും, നമുക്ക് നമ്മുടെ പണികളും ചെയ്യാം. അതെങ്ങനെയാണ് സാധിച്ചത്? ആ മനസ്സിനെ ഒന്നിൽ നിന്ന് മാറ്റി വേറെ ഒന്നിലേക്ക് കൊണ്ടുവന്നു. ആ ശ്രദ്ധ എവിടേക്കാ കൊണ്ടുവന്നത്, അവൻ ഇഷ്ടപ്പെട്ട കളിപ്പാട്ടത്തിലേക്ക് കൊണ്ടുവന്നു, അല്ലെ? ഇപ്പൊക്കെ മൊബൈൽ ഫോണാണ് കൊടുക്കുക, അത് വേറെ കാര്യം. അപ്പൊ അത് അല്ലെങ്കിൽ കൊണ്ടുവന്നു. അങ്ങനെയാണ് നമുക്ക് ശ്രദ്ധ മാറ്റിയിട്ടാണ് അവര്. അതുപോലെ തന്നെ കുട്ടികൾക്ക് ഭക്ഷണം കഴിക്കാൻ ഇഷ്ടമില്ലെങ്കിൽ നമ്മൾ പണ്ട് കാലത്തൊക്കെ ആണെങ്കിൽ പുറത്ത് കൊണ്ടുപോയിട്ട് എന്തെങ്കിലും പൂക്കളോ ചെടികളോ ഒക്കെ കാണിച്ചുകൊണ്ട്, അല്ലെങ്കിൽ പൂച്ചയെ കാണിച്ചു കൊടുക്കും, പൂച്ച കണ്ടുവോ, ഇപ്പൊ നിന്റെ ചോറ് ഞാൻ പൂച്ചയ്ക്ക് കൊടുക്കും എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കൊടുക്കാറുണ്ടല്ലേ. അതെങ്ങനെയാണ്, ശ്രദ്ധ മാറ്റിയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ചിന്തകളെ എന്തിലേക്ക് കൊണ്ടുവരണം, ഭഗവാനിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാല് മറ്റു കാര്യങ്ങൾ ശ്രദ്ധ നമ്മുടെ കുറയും, ചെയ്യാനുള്ള ആഗ്രഹങ്ങൾ കുറയും. അതാണ് ഇവിടെ പറയുന്നത്. സന്യാസം ഉൾപ്പെടെയുള്ള ശുദ്ധീകരണ ചടങ്ങുകൾ എല്ലാവരും കൃഷ്ണാവബോധമാകുന്ന അന്തിമ ലക്ഷ്യം പോകുവാൻ സഹായിക്കുന്നതേയുള്ളൂ. അപ്പൊ എന്താണ്, സന്യാസാണെങ്കിലും എന്തിനാണ് സഹായിക്കുന്നത്, ഭഗവാനിലെത്താനാണ് സഹായിക്കുന്നത്. ഇപ്പൊ എന്താണ് നമ്മൾക്ക് ഇതിൽ കൂടെ പറഞ്ഞു തരുന്നത്, ഭഗവാൻ എന്താ നമ്മളോട് പറയുന്നത്, ഭഗവാനിലേക്കുള്ള ചിന്തകൾ വന്നു കഴിഞ്ഞാൽ സന്യാസം എടുക്കേണ്ട ആവശ്യമില്ല, ഭഗവാനിൽ കേന്ദ്രീകരിച്ച് നമ്മുടെ പ്രവർത്തനങ്ങൾ ചെയ്താൽ മതി എന്നാണ് പറയുന്നത്. കൃഷ്ണാബോധമില്ലാത്ത പക്ഷം ഏതൊന്നും പരാജയം തന്നെ. എന്നാൽ ഭഗവാനിൽ സമർപ്പിക്കാണ്ട് ചെയ്യുന്ന ഓരോ പ്രവൃത്തികളും എന്താണ്, പരാജയമായിരിക്കും എന്നാണ് പറയുന്നത്. കർമ്മേന്ദ്രിയാണി സംയമ്യായ ആസ്തേ മനസാ സ്മരൻ ഇന്ദ്രിയാർത്ഥാൻ വിമൂഢാത്മാ മിഥ്യാചാര ഉച്യതേ. കർമ്മേന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചാലും വിഷയങ്ങളിൽ മനസ്സിനെ വ്യാപരിച്ചുകൊണ്ടിരിക്കുന്നവൻ സ്വയം ഭ്രമിപ്പിക്കുകയാണ്. കപടനാട്യക്കാരൻ എന്നാണ് അയാളെ പറയേണ്ടത്. ഇതാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അതായത് പുറത്തുനിന്ന് ഒരു സന്യാസി ഞാനൊന്നും ചെയ്യുന്നില്ല, ഇപ്പൊ നമ്മളൊന്നും വേണ്ട, നമ്മൾ കാശിക്ക് പോയി കഴിഞ്ഞു കഴിഞ്ഞാല് ചില നമ്മൾ പറയും ഏതെങ്കിലും നമുക്ക് ഇഷ്ടപ്പെട്ട ഫ്രൂട്ട്സ് ഉപേക്ഷിക്കണം എന്ന് പറയാറുണ്ട് അല്ലെ. അപ്പൊ നമ്മള് ആരെങ്കിലും അത് ഉപേക്ഷിച്ചിട്ടുണ്ടാവും. ചിലപ്പോൾ ഇഷ്ടമുള്ള കാര്യങ്ങളാണ് ഉപേക്ഷിക്കുക. അപ്പൊ എനിക്ക് പഴം വളരെ ഇഷ്ടമാണ്, അല്ലെങ്കിൽ ആപ്പിൾ എനിക്ക് ഇഷ്ടമാണ്, ഞാൻ ആപ്പിൾ കഴിക്കില്ല ഞാൻ തീരുമാനിച്ചു. പക്ഷെ ഏതെങ്കിലും കടകളിലോ നമ്മുടെ വീട്ടിൽ വേറെ ആരെങ്കിലും ബാക്കിയുള്ളവരൊന്നും ഉപേക്ഷിച്ചിട്ടില്ലല്ലോ, വീട്ടില് അത് വാങ്ങിച്ചു കൊണ്ടുവരുമ്പോ അത് കഴിക്കാനുള്ള ഒരു ആഗ്രഹം നമ്മൾക്ക് വരും. നമ്മൾ കഴിക്കുന്നുണ്ടായിരിക്കില്ല, ശരിയാണ്, പക്ഷെ ആഗ്രഹം നമ്മളുടെ മനസ്സിൽ നിന്ന് പോയിട്ടുണ്ടാവില്ല. അതാണ് പറയുന്നത്. അപ്പൊ പുറത്ത് നമ്മള് അഭിനയിക്കുന്ന മാതിരിയാണ് അത്. പുറത്തുള്ള ഇന്ദ്രിയങ്ങളെ നമ്മൾ നിയന്ത്രിച്ചു കഴിഞ്ഞാലും മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റില്ല, മനസ്സിലെ ആഗ്രഹങ്ങൾ തീർക്കാൻ പറ്റില്ല. അപ്പൊ അങ്ങനെ പറഞ്ഞുകൊണ്ട് ഞാൻ ഒന്നും ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിരുന്നിട്ട് കാര്യമില്ല. മനസ്സിലെ ആഗ്രഹം ഉള്ളിടത്തോളം കാലം ഒരാൾ സന്യാസിയല്ല, കപടനാട്യക്കാരനാണ് എന്നാണ് അയാളെ പറയേണ്ടത് എന്നാണ് പറയുന്നത്. കൃഷ്ണാബോധത്തോടെ പ്രവർത്തിക്കാതെ കപടനാട്യക്കാരായി ധ്യാനം അഭിനയിച്ചുകൊണ്ട് ഇന്ദ്രിയ സുഖങ്ങളിൽ മുഴുകയും അഭ്യസ്ത വിദ്യരായ അനുയായികളെ ഭോഷ്ക് പറഞ്ഞ് കബളിപ്പിക്കാൻ ശുഷ്കമായ തത്വജ്ഞാനം പറഞ്ഞു നടക്കുന്ന ഇത്തരക്കാർ വഞ്ചകരാണ്. അപ്പൊ അവരെന്താ ചെയ്യുന്നത്, ഉള്ളിൽ ആഗ്രഹങ്ങളുണ്ട് അല്ലേ. അപ്പൊ ഇപ്പൊ നമ്മൾ കുറെ സ്ഥലത്ത് കേൾക്കാറുണ്ട് അല്ലെ, കുറെ സന്യാസി മഠങ്ങളൊക്കെ വളരെ എന്താണ് ചീത്ത പേരുകൾ സമ്പാദിക്കാറുണ്ട് പല കാര്യങ്ങളും ചെയ്തിട്ട് അല്ലെ. അതാണ് ഉള്ളിലത്തെ ആഗ്രഹങ്ങൾ പോവാതെ സന്യാസിയാണ് എന്ന് പറയുന്നവര് ശരിക്കും മറ്റുള്ളവരെ കബളിപ്പിക്കുകയാണ് എന്നാണ് പറയുന്നത്. ശരിക്കും വഞ്ചകരാണ് അല്ലെ. കാരണം നുണയാണത്. ശരിക്കും അവര് പുറത്ത് പ്രൊജക്ട് ചെയ്യുന്നത് ഒന്ന്, ഉള്ളിലുള്ള ഇത് വേറെ ഒന്ന്.
അതാണ് ദ്വന്ദ്ം എന്ന് പറയുന്നത്. പലതരത്തിൽ ഒരു ശുദ്ധഭക്തന് അത്തരം വ്യത്യാസങ്ങളില്ല. അയാൾ പുറത്തെന്താണോ കാണിക്കുന്നത് അത് തന്നെയാണ് അയാളുടെ മനസ്സിലും ഉള്ളത് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. യോഗി എന്ന് നടിക്കുകയും വിഷയങ്ങളെ അന്വേഷിക്കുകയും ചെയ്യുന്നത് കടുത്ത വഞ്ചനയാണ്. അതായത് അതായത് വിഷയങ്ങളെ അന്വേഷിക്കുക മറ്റുള്ളവരെ മറമ്പില്. അപ്പൊ ഒരു യോഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവര് മത്സ്യമാംസങ്ങളൊന്നും കഴിക്കണ്ടാവില്ല, ഭയങ്കര ചിട്ടയിലിരിക്കുന്ന ആൾക്കാരാണ്. എന്നാൽ അവരെന്ത് ചെയ്യുന്നു? ആരും കാണാത്ത സമയത്ത് അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുകയാണ്. അപ്പൊ അതാണ് പറയുന്നത്, ഇത് കടുത്ത വഞ്ചനയാണ്. പാപിയായ ഒരാളുടെ അറിവിന്റെ ഫലങ്ങൾ ഭഗവാന്റെ മായാശക്തിയാൽ നഷ്ടപ്പെട്ടു പോകുന്നു. അപ്പൊ എന്തുകൊണ്ടാണ്? അപ്പൊ ഇത് മായയാണ്. അപ്പൊ അവരുള്ളത് ശരിക്കും ഒരു യോഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാന്റെ അന്തരംഗ ശക്തിയിലാണ് ഉണ്ടാവേണ്ടത്. അത് ഓൾറെഡി നമ്മൾ പറഞ്ഞു കഴിഞ്ഞു അല്ലെ, അന്തരംഗ ശക്തിയും ബഹിരംഗ ശക്തി എന്ന് പറയുന്നത്. ഭഗവാന്റെ ഇന്റേണൽ പൊട്ടൻസി എന്നാണ് പറയുക. അതിനെ രാധാദേവിയാണ് റെപ്രസെന്റ് ചെയ്യുന്നത്. മായാശക്തി റെപ്രസെന്റ് ചെയ്യുന്നത് ആരാണ്? ദുർഗാദേവിയാണ്. അപ്പൊ പാപിയായ ഒരാളുടെ അറിവിന്റെ ഫലങ്ങൾ എന്താ ഉണ്ടാവുക? ഭഗവാന്റെ മായാശക്തിയില്. അപ്പൊ ആഗ്രഹങ്ങളിൽ മുഴുകിയിട്ട് ശരിയായിട്ട് വിനിയോഗിക്കാണ്ട് എന്ത് ചെയ്യുന്നു? അയാളുടെ ഇതെല്ലാം നഷ്ടപ്പെട്ടു പോവാണ് എന്നാണ് പറയുന്നത്. യസ്തിന്ദ്രിയാണി മനസ്സ നിയമ്യാരഭതേർജുന കർമ്മയോഗ അസക്ത സവിശിഷ്യതേ. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ആത്മാർത്ഥതയുള്ള ഒരാൾ പ്രവർത്തന നിരതമായ ഇന്ദ്രിയങ്ങളെ മനസ്സിനാൽ നിയന്ത്രിക്കാൻ ശ്രമിച്ചുകൊണ്ട് ആസക്തി കൂടാതെ കൃഷ്ണാബോധപരമായ കർമ്മങ്ങളിൽ ഏർപ്പെടുകയാണെങ്കിൽ അയാളാണ് അത്യുത്തമൻ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ആത്മാർത്ഥതയുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ പ്രവർത്തന നിരതമായ ഇന്ദ്രിയങ്ങളെ മനസ്സിനാൽ നിയന്ത്രിക്കാൻ ശ്രമിച്ചുകൊണ്ട്. അപ്പൊ എന്താ നമ്മൾ ചെയ്യേണ്ടത്? നമ്മൾ ഇതിനു മുമ്പ് പഠിച്ചപ്പോൾ നമ്മൾ കണ്ടുല്ലേ, 5 ഈ കുതിരകളെ എന്താണ് റെപ്രസെന്റ് ചെയ്യുന്നത്? ഹരേ കൃഷ്ണ, ആർക്കെങ്കിലും പറയാമോ? പഞ്ചേന്ദ്രിയങ്ങൾ. പഞ്ചേന്ദ്രിയങ്ങളാണ് അല്ലെ. അപ്പം ആ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ, മനസ്സിനാൽ നിയന്ത്രിക്കാൻ ശ്രമിച്ചുകൊണ്ട് ആസക്തി കൂടാതെ, അതായത് നമ്മൾക്ക് വല്ലാണ്ടുള്ള ആഗ്രഹങ്ങളൊക്കെ വന്നു കഴിഞ്ഞാലും ഇതൊന്നും ഭഗവാന് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളല്ല. അപ്പൊ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഭഗവാൻ ഇഷ്ടപ്പെട്ട കാര്യങ്ങളാണ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞിട്ട് ഭക്തി സേവനങ്ങളിൽ ഏർപ്പെടുന്നു. അപ്പൊ എന്താണ്? നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളിൽ നമ്മൾക്ക് ഒരു ഫലത്തിന്റെ ഇച്ഛ വരുന്നില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരാളാണ് അത്യുത്തമൻ എന്നാണ് ഇവിടെ പറയുന്നത്. അതായത് സ്വയം ഇഷ്ടത്തിന് വേണ്ടിയല്ലാതെ അതിനോട് ഒരുപാട് നിർബന്ധ ബുദ്ധി ഇല്ലാണ്ട് ഭഗവാന് വേണ്ടിയിട്ട് കാര്യങ്ങൾ ചെയ്യുക, അങ്ങനെ മനസ്സിനെ നിയന്ത്രിക്കുക. അങ്ങനത്തെ ഒരാളാണ് ശരിക്കും എന്തെന്ന് പറയുന്നത്? അത്യുത്തമൻ. അവിടെ നമ്മൾ പറഞ്ഞില്ല ഇതിനു മുമ്പത്തെ അധ്യായത്തില് സ്ഥിതപ്രജ്ഞന്ന്, അത് തന്നെയാണ് കേട്ടോ ഇവിടെ പറയുന്നത്. ഒരു ഗൃഹസ്ഥന് പോലും തന്റെ പ്രവൃത്തിയിൽ ഉറച്ചു നിന്നുകൊണ്ട് കൃഷ്ണാബോധപരമായ സേവന കർമ്മത്തിലൂടെ ഭൗതിക ബന്ധനങ്ങളിൽ നിന്ന് മോചനം നേടുക എന്ന ജീവിത ലക്ഷ്യം നിറവേറ്റി ദൈവ സാമ്രാജ്യം പ്രാപിക്കാം. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഒരു ഗൃഹസ്ഥൻ, നമ്മളൊക്കെ ഗൃഹസ്ഥന്മാരാണ് അല്ലെ. നമ്മൾക്കൊരു ഫാമിലി ഉണ്ട്, നമ്മുടെ കൂടെ നമ്മുടെ മക്കളുണ്ട്, അവരോട് നമ്മൾക്ക് അറ്റാച്ച്മെന്റ് ഉണ്ട്, അവർക്ക് വേണ്ടി നമ്മൾ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പൊ അതൊന്നും നിർത്താതെ തന്നെ എന്ത് ചെയ്യാം? അതെല്ലാം, ആ പ്രവൃത്തികളെല്ലാം ആർക്ക് വേണ്ടി സമർപ്പിക്കണം? ഭഗവാന് വേണ്ടി. ഇപ്പൊ നമ്മളെ മക്കൾക്ക് വേണ്ടിയിട്ട് ഒരു കുക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും അത് എന്ത് ചെയ്യണം? ഞാൻ ഭഗവാന് വേണ്ടി സമർപ്പിച്ച് ചെയ്യുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു? ആ ഭഗവാന് വേണ്ടിയിട്ട് അത് പ്രസാദമായി വെക്കുന്നു. എന്നിട്ട് മക്കൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ ഇന്ന് എനിക്ക് ലഡ്ഡു ഉണ്ടാക്കി തരണം, എനിക്ക് വളരെ ഇഷ്ടമാണെന്ന് ഒരു മകൻ പറയുമ്പോൾ ആ ലഡ്ഡു നമ്മൾ പൂർണ്ണ മനസ്സോടുകൂടി ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ഭഗവാന് വേണ്ടിയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ള ബോധത്തോട് കൂടിയിട്ട് ഉണ്ടാക്കിയിട്ട് ഭഗവാന് പ്രസാദമായിട്ട് സമർപ്പിച്ചിട്ട് മകന് കൊടുക്കുകയാണ്. അവന് സന്തോഷമായി അല്ലേ? അതോടൊപ്പം ഭഗവാനും പ്രീതിപ്പെട്ടു. അങ്ങനെ നമ്മളുടെ പ്രവൃത്തികളെ മാറ്റണം എന്നാണ്. എന്റെ മോൻ ഇഷ്ടമാണ്, ഞാൻ അതുകൊണ്ട് ഉണ്ടാക്കി കൊടുക്കുന്നു എന്നുള്ള ആ മനോഭാവത്തിൽ നിന്ന് മാറി ഭഗവാൻ ഇഷ്ടമാണ്, ഭഗവാൻ ഇഷ്ടപ്പെട്ട തരത്തിൽ ഞാൻ ഇന്ന് അതുണ്ടാക്കും എന്നുള്ള രീതിയിൽ അത് ചെയ്തിട്ട് അത് മകന് കൊടുക്കുന്നു. അപ്പൊ മകന് നമ്മൾ ലഡ്ഡു തന്നെ ഉണ്ടാക്കി കൊടുത്ത് പ്രവർത്തിക്ക് എന്തെങ്കിലും അവിടെ മാറ്റമുണ്ടോ? ഇല്ല. പിന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു? അത് പ്രസാദമാക്കി മാറ്റുന്നു. അത്രയേ ഉള്ളൂ. അതാണ് ഇവിടെ പറയുന്നത്. പൊള്ളയായ ആത്മീയവാദം കൊണ്ട് നിഷ്കളങ്കരായ പൊതുജനങ്ങളെ കബളിപ്പിക്കുന്നതിനേക്കാൾ ഭേദപ്പെട്ടവനാണ് ശാസ്ത്ര അനുസൃതമായ നിയന്ത്രിത ജീവിതം നയിക്കുകയും അനാസക്തനായി പ്രവർത്തിച്ചുകൊണ്ട് ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി പുരോഗമിക്കുകയും ചെയ്യുന്നയാൾ എന്ന് ഭഗവാൻ പറയുന്നു. അപ്പൊ ഈ ബാക്കിയുള്ള ആൾക്കാരൊക്കെ എന്താ ചെയ്യുന്നത്? പുറത്ത് വലിയ സന്യാസിയാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് അവരെ എന്തെങ്കിലും എനിക്ക് എല്ലാം ഭഗവാന്റെ അനുഗ്രഹം ഉണ്ട്, നിങ്ങളുടെ എന്താ ആഗ്രഹം വേണമെങ്കിലും ഞാൻ സാധിച്ചു തരാമെന്ന് പറഞ്ഞ കുറെ പൈസയൊക്കെ വാങ്ങി അങ്ങനെ കബളിപ്പിക്കുന്ന ആൾക്കാരുണ്ട് അല്ലെ. അങ്ങനത്തെ ആൾക്കാരെക്കാളും ഭേദമുള്ളത് ആരാണ് എന്ന് പറയുന്നത്? നമ്മള് ഗൃഹസ്ഥനായിരുന്നു കൊണ്ട് നമ്മുടെ പ്രവൃത്തികളെ ഭഗവാന് വേണ്ടി സമർപ്പിച്ച് ചെയ്യുന്ന ആൾക്കാരാണ്. അതിനോട് ആഗ്രഹമില്ല. ഭഗവാന് വേണ്ടിയിട്ടല്ലേ ഇപ്പൊ നമ്മൾ ലഡ്ഡു ഉണ്ടാക്കിയത്. അപ്പം എനിക്ക് ആഗ്രഹത്തിനല്ലല്ലോ ചെയ്യുന്നത്. അപ്പൊ അതാണ് അനാസക്തമായി പ്രവർത്തിക്കുക എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ആളാണ് ഒരു സന്യാസിയേക്കാൾ, ഇങ്ങനത്തെ കപട സന്യാസിമാരെക്കാൾ നല്ലവൻ എന്നാണ് പറയുന്നത്.
നിയതം കുരു കർമ്മത്വം കർമ്മജ്യായോ ഹ്യ കർമ്മണഃ ശരീരയാത്രാഭിജതേന പ്രസിദ്ധ്യോധ കർമ്മണഃ. നിനക്ക് വിധിക്കപ്പെട്ടിട്ടുള്ള കർമ്മം ചെയ്യുക. നൈഷ്കർമ്മത്തെക്കാൾ ശ്രേഷ്ഠമാണ് കർമ്മം. കർമ്മം ചെയ്യാതെ സ്വന്തം ശരീരം നിർത്താൻ പോലും ആർക്കും സാധ്യമല്ല. അപ്പൊ ഭഗവാൻ ആദ്യം പറഞ്ഞത് എന്താണ്? രണ്ട് വഴികളാണ്. ഒന്ന് സന്യാസം സ്വീകരിച്ചിട്ടും പോവാം, അല്ല ഭക്തി സേവനങ്ങൾ ചെയ്തിട്ടും പോവാം. കർമ്മം ഉപേക്ഷിക്കാതെയും നമ്മൾക്ക് ചെയ്യാം. പക്ഷെ ഇവിടെ ഓരോ ഇതിലും എന്താണ് ഭഗവാൻ പറയുന്നത്? കർമ്മം ഉപേക്ഷിക്കാതെ ചെയ്യുന്നതാണ് കൂടുതൽ ഉത്തമം. നിനക്ക് വിധിക്കപ്പെട്ട കർമ്മം ചെയ്യുക. അപ്പൊ നമ്മൾക്ക് ഏത് കർമ്മങ്ങളാണ് വിധിച്ചിട്ടുള്ളത് ആ കർമ്മങ്ങൾ നമ്മൾ ചെയ്യണം. കർമ്മം ചെയ്യാതിരിക്കതല്ല എന്നുള്ളതാണ്. ഇപ്പൊ നമ്മുടെ പാരന്റ്സിനെ നമ്മൾ നോക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ നോക്കണം, അല്ലേ? അതായത് വയസ്സായ അച്ഛനും അമ്മയുണ്ട്, അവരിപ്പോ നിറയെ പേര് വൃദ്ധാലയങ്ങളിലോ അവിടെയൊക്കെ കൊണ്ടുവിടാറുണ്ട്. അപ്പൊ നമ്മൾ എന്താണ് വിചാരിക്കേണ്ടത്? ഭഗവാൻ നമ്മൾക്ക് തന്ന ഡ്യൂട്ടിയാണ്. മാതാപിതാക്കൾ അനുഗ്രഹമായിട്ട് നമുക്ക് തന്നതാണ്. അവരുടെ മക്കളാണ് ആയിട്ടാണ് നമ്മൾ ജനിച്ചിട്ടുള്ളത്, അല്ലെ? അപ്പൊ അവരെ സ്നേഹത്തോടു കൂടി പരിചരിക്കുക. ആ പരിചരണം എന്താണ്? ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ഭഗവാൻ എനിക്ക് തന്ന കടമയാണ് എന്നുള്ള രീതിയിൽ ചെയ്യുമ്പോൾ ഭഗവാൻ പ്രീതിപ്പെടും. കാരണം ഭഗവാൻ എന്തായാലും സന്തോഷമായിരിക്കും, അല്ലെ? ഭഗവാന്റെ സൃഷ്ടികളാണ് എല്ലാവരും. അപ്പൊ എല്ലാവരോടും നമ്മൾ സ്നേഹത്തോടു കൂടി പെരുമാറണം. സന്തോഷത്തോടു കൂടി അവരെ പരിചരിക്കാൻ നമ്മൾക്ക് മനസ്സുണ്ടാവണം. അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്. നൈഷ്കർമ്മ്യത്തെക്കാൾ ശ്രേഷ്ഠ എന്താണ്? കർമ്മം ചെയ്യുന്നതാണ്. കർമ്മം ചെയ്യാതെ സ്വന്തം ശരീരം നിലനിർത്താൻ, അതുപോലെ തന്നെ കർമ്മം ചെയ്യാണ്ട് നമ്മൾക്ക് ഭക്ഷണം കഴിക്കുക എന്ന് പറയുന്നത് പോട്ടെ, എല്ലാം നമ്മൾക്ക് വിശക്കും 3 നേരം, അല്ലെ? അപ്പൊ വിശക്കുന്ന സമയത്ത് നമ്മുടെ ആരെങ്കിലും, നമ്മുടെ സർവന്റ് ആയിരിക്കാം, നമ്മുടെ അമ്മമാരായിരിക്കും, അച്ഛന്മാരായിരിക്കും, ആരോ നല്ല വിധമായിട്ടുള്ള ഭക്ഷണമൊക്കെ പാകം ചെയ്ത് നമ്മുടെ മുമ്പിൽ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാലും കൈ ഉപയോഗിച്ച് നമ്മൾ കഴിക്കണം, അല്ലെ? വെറുതെ ഇരുന്നു കൊണ്ട് ഭക്ഷണം എന്റെ ഉള്ളിലേക്ക് വരട്ടെ എന്ന് പറഞ്ഞാൽ വരുമോ? ഇല്ല. അതാണ് നമ്മുടെ ശരീരം നിലനിർത്തണമെങ്കിൽ നമ്മൾ പ്രവൃത്തി ചെയ്യണം. സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രവൃത്തി ചെയ്യണം, അല്ലെ? അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്. വിധിക്കപ്പെട്ട കർമ്മം ചെയ്യണം, ചെയ്യാതിരിക്കരുത്. അതാണ് കൂടുതൽ ഉത്തമം എന്നുള്ളത് പറയുകയാണ് ഭഗവാൻ ഇവിടെ. ജീവനും ശരീരവും നിലനിർത്താൻ ഏതൊരാളും കർമ്മം ചെയ്യുക തന്നെ വേണം. ഭൗതിക പ്രവണതകളെ ശുദ്ധീകരിക്കാതെ തന്നിഷ്ടപ്രകാരം ഉപേക്ഷിക്കാൻ പാടുള്ളതല്ല കർമ്മം. ക്ഷത്രിയനായ അർജുനൻ ഒരു ഗൃഹസ്ഥനും സൈന്യാധിപനുമാണ്. ആ നില കൈവിടാതെ ഒരു ക്ഷത്രിയ ഗൃഹസ്ഥന് വിധിച്ചിട്ടുള്ള ചുമതലകൾ നിറവേറ്റണം എന്നതായിരുന്നു ഭഗവാന്റെ അഭിലാഷം. അപ്പൊ എന്ത് ചെയ്യണം? ഒരു ഗൃഹസ്ഥനായിട്ടുള്ള അർജുനൻ തന്റെ ഭാര്യയോട് മക്കളോടുള്ള ഡ്യൂട്ടി ചെയ്യണം. അതേസമയം സൈന്യാധിപനാണ്, രാജ്യത്തിന്റെ രക്ഷയും ചെയ്യണം. അത് രണ്ടും ചെയ്യേണ്ടതാണ് എന്നുള്ളതാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ വിധിക്കപ്പെട്ട കർമ്മങ്ങളാൽ ശുദ്ധീകരണ പ്രക്രിയ നടത്താതെ ആരും സ്വന്തം പ്രവർത്തികൾ ഉപേക്ഷിച്ചും അന്യരുടെ ഔദാര്യത്തിൽ ജീവിച്ചും ജ്ഞാനി എന്ന് പേരെടുക്കാൻ തുനിഞ്ഞുകൂടാ. അപ്പൊ നിറയെ പേര് സന്യാസി ആവുന്നത് എന്തിനാണ്? നമ്മൾക്ക് കുറെ റെസ്പോൺസിബിലിറ്റി ഉണ്ട്, അല്ലെ? നമ്മുടെ വീട്ടിലെ ഫാമിലിയൊക്കെ നോക്കണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള പ്രവർത്തികൾ ചെയ്യണം. ആ പ്രവർത്തികളിൽ നിന്ന് ഒളിച്ചോടാൻ വേണ്ടിയിട്ടാണ് നിറയെ പേര് സന്യാസികളാവുന്നത്. അപ്പൊ ഒരു ആശ്രമത്തിൽ പോയിരുന്നിട്ട് ഭഗവാന്റെ നാമങ്ങൾ ജപിച്ച് അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ 3 നേരം ഫ്രീ ആയിട്ട് ഭക്ഷണം കിട്ടും, അല്ലെ? അപ്പൊ അതാണ് അന്യരുടെ ഔദാര്യത്തിൽ ജീവിക്കുക എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഭിക്ഷ കൊടുക്കുന്നത് എന്താണ്? അപ്പൊ പണ്ട് കാലത്തും നമ്മൾ പറഞ്ഞു എല്ലാ സന്യാസിമാരും ഭിക്ഷ എടുത്തിട്ടാണ് ഉണ്ടായിരുന്നത്. അപ്പൊ സനാതന ഗോസ്വാമിയൊക്കെ നമ്മൾ പറയാറുണ്ട്. അപ്പൊ അവര് ഭിക്ഷ എടുക്കുമ്പോ എന്തിനു വേണ്ടിയിട്ടാണ്? അവര് ആ ഒരു എന്താ പറയാ, ഒരു പശുവിനെ കറക്കണ നേരം വരയ്ക്കാണ് അവർ ഓരോ വീടുകളിൽ നിൽക്കുക എന്നാണ് പറയുന്നത്. അപ്പൊ ആ സമയത്ത് അവരെന്താ ചെയ്യുക? ഭഗവാനെ കുറിച്ച് പറഞ്ഞു കൊടുക്കും. ഭഗവത്ധാമത്തിൽ പോവേണ്ട വഴികൾ അവർക്ക് പറഞ്ഞു കൊടുക്കും. അവരെ ഭക്തരാക്കി മാറ്റും. പക്ഷെ ഈ കപട സന്യാസിമാർ എന്താ ചെയ്യുന്നത്? ഫ്രീ ആയിട്ട് നമ്മൾക്ക് ഭക്ഷണം കിട്ടണം, സമാധാനമായിട്ട് ഇരിക്കാലോ, ഒരു പണിയും ചെയ്യണ്ടല്ലോ എന്നുള്ളതുകൊണ്ട് ചെയ്യുന്നു. അതാണ് വ്യത്യാസം. അപ്പൊ ഒരു യഥാർത്ഥ സന്യാസി എന്ന് പറയുന്നത് ആ ലെവലിൽ എത്തിയ ആൾക്കാരായിരിക്കണം. മനസ്സിലെ ആഗ്രഹങ്ങൾ ഉള്ള ആൾക്കാരല്ല. അങ്ങനത്തെ ആൾക്കാർ കപട വേഷക്കാരാണ്. അപ്പൊ ഇന്നത്തെ കാലത്ത് കാണുന്ന അധികവും ഇങ്ങനത്തെ കാറ്റഗറിയിലാണ് ഉണ്ടാവുക. അവരെ നമ്മൾ കരുതിയിരിക്കണം എന്നുള്ളതാണ്. അതിനേക്കാളും നല്ലത് എന്താണ്? ഗൃഹസ്ഥാശ്രമമാണ്. ഗൃഹസ്ഥാശ്രമത്തിൽ ഇരുന്നു കൊണ്ട് ഭക്തി സേവനങ്ങൾ ചെയ്യുന്നതാണ്. യജ്ഞാർത്ഥാത് കർമ്മണ്യത്ര ലോകോയം കർമ്മ ബന്ധനക തദർത്ഥം കർമ്മ കൗന്ദേയ തസംഗ സമാചര. കർമ്മം വിഷ്ണുവിനായുള്ള യജ്ഞം എന്ന നിലയിൽ അനുഷ്ഠിക്കേണ്ടതാണ്. അല്ലെങ്കിൽ അത് മനുഷ്യനെ ഭൗതിക ലോകത്തോട് കൂടുതൽ ബന്ധിക്കുകയുള്ളൂ. കുന്തിപുത്ര, നിന്റെ നിർദ്ദിഷ്ട കർമ്മങ്ങളെ ഭഗവാന്റെ സംതൃപ്തിക്കായി നിർവഹിക്കൂ. അങ്ങനെ ചെയ്താൽ നിനക്ക് എന്നെന്നും ബന്ധമുക്തനായിരിക്കാം. അപ്പൊ കർമ്മം എന്ന് പറയുന്നത് എന്ത് ചെയ്യണം? ഒരു യജ്ഞം എന്ന് പറയുന്നത് എന്താണ്? ഭഗവാന് വേണ്ടി ചെയ്യുന്ന കർമ്മങ്ങളെയാണ് യജ്ഞം എന്ന് പറയുന്നത്. അപ്പൊ എങ്ങനെ ചെയ്യണം എന്നാ പറയണത്? വിഷ്ണുവിനായിട്ടുള്ള യജ്ഞം എന്ന നിലയിലാണ് കർമ്മം ചെയ്യേണ്ടത്. അപ്പൊ എല്ലാം ഭഗവാന് വേണ്ടി സമർപ്പിച്ച് ചെയ്യുക എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞൂലേ ഇന്നലെ, അകർമ്മം, വികർമ്മം, സകർമ്മം, ഓർമ്മയില്ലേ? അപ്പൊ അകർമ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ഭഗവാന് സമർപ്പിച്ച് ചെയ്യുമ്പോൾ അതിന്റെ പാപങ്ങളും ഭഗവാൻ ഏറ്റെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾക്ക് പാപങ്ങളോ പുണ്യങ്ങളോ ഇല്ല. അപ്പൊ ആ രീതിയിൽ വേണം. അപ്പൊ എല്ലാം ഭഗവാന് വേണ്ടി സമർപ്പിച്ച് ചെയ്യുക. അതാണ് യജ്ഞം എന്ന് പറയുന്നത്. യജ്ഞം എന്നാൽ വിഷ്ണു ഭഗവാൻ അല്ലെങ്കിൽ യാഗാനുഷ്ഠാനം എന്നർത്ഥം. എല്ലാ യജ്ഞാചരണങ്ങളുടെയും ശ്രീവിഷ്ണുവിന്റെ സംതൃപ്തിക്ക് വേണ്ടിയാണ്.
വർണ്ണാശ്രമ വ്യവസ്ഥയുടെ ലക്ഷ്യവും വിഷ്ണുവിനെ തൃപ്തിപ്പെടുത്തലാണ്. വിഷ്ണു പ്രീതിക്ക് വേണ്ടിയാണ് മനുഷ്യൻ കർമ്മം ചെയ്യേണ്ടത്. മറ്റു വിധത്തിലുള്ള ഏത് പ്രവൃത്തിയും ഭൗതിക ലോകത്തിൽ ബന്ധന കാരണമായി തീരും. എന്തെന്നാൽ പാപകർമ്മത്തിനും പുണ്യകർമ്മത്തിനും ഉണ്ട് പ്രതികരണങ്ങൾ. ഏത് പ്രതികരണവും കർത്താവിനെ ബന്ധനത്തിൽപ്പെടുത്തും. അതാണ് ഏത് പ്രവൃത്തിയും ഏതെങ്കിലും ബന്ധത്തിൽ ഒന്നിലെ പുണ്യം അല്ലെങ്കിൽ പാപം എന്നുള്ള കാറ്റഗറി വരും. കൃഷ്ണാവധത്തോടെ കർമ്മം നിർവഹിച്ചുകൊണ്ടിരിക്കുന്നയാൾ മുക്താവസ്ഥയിലാണ്. എന്നാൽ ഭഗവാന് വേണ്ടി സമർപ്പിക്കുമ്പോഴോ അതിന്റെ പുണ്യ പാപക്കാരൊക്കെ പോണെ ഭഗവാനാണ്. നമ്മൾ ഇന്നലെ പറഞ്ഞ പോലെ ഒരു വീട്ടിൽ ജോലിക്കാരൻ ഉടമസ്ഥന് ചെയ്യുമ്പോൾ ഉടമസ്ഥനാണ് വരുന്നത് അല്ലെ. അതുപോലെ ഭഗവാന് വേണ്ടി സമർപ്പിക്കുമ്പോൾ എല്ലാ ഫലങ്ങളും ഭഗവാനാണ്. അത് പുണ്യായാലും പാപായാലും നമ്മൾക്ക് വരുന്നില്ല. അപ്പൊ കൃഷ്ണാബോധത്തോടെയുള്ള പ്രവർത്തനങ്ങൾ കർമ്മഫലങ്ങളിൽ നിന്ന് മുക്തി നേടി ഒരാളെ ദിവ്യപ്രോക്തമായ ഭഗവത് സേവനത്തിലേക്ക് ഉയർത്തുകയും ഭഗവത് നാമത്തിലേക്ക് എത്താൻ യോഗ്യനാക്കുകയും ചെയ്യുന്നു. അപ്പൊ എന്താണ്? അപ്പൊ ഭക്തി സേവനങ്ങൾ എന്ത് ചെയ്യുന്നു? കർമ്മഫലങ്ങളിൽ നിന്ന് നമ്മൾക്ക് മുക്തി തരുന്നു. അങ്ങനെ ഭഗവത് നാമത്തിൽ എത്താൻ യോഗ്യനാക്കുന്നു. ഇവിടെ പല ലെവലാണ് പറയുന്നത് കേട്ടോ. ആനിമൽ ലൈഫ് ഉണ്ട്, അതുപോലെ കർമ്മകാണ്ഡ. അപ്പൊ ആനിമൽ ലൈഫ് എന്ന് പറയും, ഇപ്പൊ നമ്മൾ ചെയ്യുന്നതൊക്കെ ആനിമൽ ലൈഫാണ് സത്യം പറഞ്ഞാൽ. ഇപ്പൊ ഈ ലെവൽ ഇപ്പൊ നമ്മൾ എത്തിക്കഴിഞ്ഞ ഹരകൃഷ്ണ മന്ത്രം ജപിക്കുന്ന ലെവലല്ല നമ്മൾ പറയുന്നത്. സാധാരണ ലെവലിൽ നമ്മൾ എന്താ ചെയ്യുന്നത്? ഭഗവാന് വേണ്ടി സമർപ്പിച്ച് നമ്മൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോ മോഡേൺ ലൈഫാണ് പറയുന്നത് കേട്ടോ. അത്രയും തിരക്ക് പിടിച്ച ലൈഫിൽ ജോലിക്ക് പോകുന്ന ആൾക്കാരായിരിക്കും, ഭാര്യയും ഭർത്താവും, കുട്ടികള് പഠിക്കുന്നവരായിരിക്കും. അപ്പൊ അങ്ങനത്തെ ഒരു ലെവലിൽ എന്താ നടക്കുന്നത്? രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞു കഴിഞ്ഞാല് ഓരോരുത്തർക്ക് ലഞ്ച് പാക്ക് ചെയ്യുക, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ശരിയാക്കുക, നമ്മുടെ ദൈനംദിന കർമ്മങ്ങൾ ചെയ്യുക. അതിന് സമയം ശരിയായിരിക്കും. അപ്പൊ അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾ ഓഫീസിലേക്ക് പോകുന്നു, അത് കഴിഞ്ഞ് പണികൾ ചെയ്യുന്നു, അത് കഴിഞ്ഞ് വൈകുന്നേരം നമ്മൾ തിരിച്ചു വരുന്നു. തിരിച്ചു വന്നതിന് ശേഷം എന്താണ്? വീണ്ടും എന്താണ് കുറച്ചു നേരം അവര് സന്തോഷത്തിന് വേണ്ടി സ്പെൻഡ് ചെയ്യാം. മേ ബി ഏതോ കളികളോ എന്തെങ്കിലും ചെയ്യുന്നുണ്ടായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ TV കാണുന്നുണ്ടായിരിക്കാം. അതിനുശേഷം എന്താ ചെയ്യുന്നത്? വീണ്ടും ഭക്ഷണം പാകം ചെയ്യുന്നു, ഡിന്നർ പ്രിപ്പയർ ചെയ്യുന്നു, എല്ലാവരും കഴിക്കുന്നു, കിടന്നുറങ്ങുന്നു, അല്ലെങ്കിൽ കുട്ടികളാണെങ്കിൽ പഠിക്കുന്നു, കുറച്ചു നേരം എന്തെങ്കിലും ചെയ്യുന്നു അല്ലെ. അപ്പൊ ഇതാണ് ചെയ്യുന്നത്. അവിടെ എവിടെയെങ്കിലും ഭഗവാൻ വരുന്നുണ്ടോ? ഇല്ല. അപ്പൊ ഇതേ ലൈഫ് തന്നെയല്ലേ മൃഗങ്ങളും ചെയ്യുന്നത്. മൃഗങ്ങൾ എന്താ ചെയ്യുന്നത്? രാവിലെ എഴുന്നേറ്റ് അവരുടെ ഭക്ഷണം കഴിക്കുന്നു. അതുപോലെ തന്നെ എന്താ കിട്ടുന്നത് എന്നുള്ളത് എവിടെ നിന്നാണെങ്കിലും അവർ പാകം ചെയ്ത് കഴിക്കില്ലാന്നുണ്ടെങ്കിൽ ഭക്ഷണം തേടുന്നു, കഴിക്കുന്നു അല്ലെ. ഇര തേടി കഴിക്കുകയാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് എവിടെയെങ്കിലും കിടന്നുറങ്ങുന്നു. അത് കഴിഞ്ഞിട്ട് അവരെ സംതൃപ്തി നോക്കുന്നു. അതല്ലേ ചെയ്യുന്നത്. ഇതേ കാര്യങ്ങളാണ് നമ്മൾ ഇത്രയും നമ്മൾക്ക് മനുഷ്യജീവിതം എന്തിനാണ് തന്നിട്ടുള്ളത് എന്നാ പറഞ്ഞത്? ബുദ്ധി, ആ വിശേഷ ബുദ്ധി എന്തിനാ തന്നത്? ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാനായിട്ട്. അത് നമ്മൾ ഉപയോഗിക്കാതെ നമ്മൾ എന്ത് ചെയ്യുന്നു? മൃഗതുല്യമായിട്ട് ജീവിക്കുകയാണ്. ഒരു മൃഗത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മളൊരു വീടിന്റെ ഉള്ളിൽ കിടക്കുന്നു, കുറച്ചുകൂടി കംഫർട്ടബിൾ ആയിട്ട് എന്നുള്ളതല്ലാതെ വേറെ എന്തെങ്കിലും വ്യത്യാസം നമ്മൾ നമ്മുടെ ജീവിതത്തിൽ വരുത്തിയിട്ടുണ്ടോ? അതാണ് അനിമൽ ലൈഫ്. പിന്നെ കർമ്മകാണ്ഡ. പിന്നെ എന്താണ്? നമ്മളെല്ലാം ചെയ്യുന്നത് എന്താണ്? നമ്മളുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട്, ഒരു വീട് സമ്പാദിക്കാൻ, നമ്മുടെ മറ്റുള്ളവരുടെ സന്തോഷത്തിന് വേണ്ടിയിട്ടുള്ള പ്രവൃത്തികൾ ചെയ്യാണ് നമ്മൾ ചെയ്യുന്നത് അല്ലെ. ഭൗതിക കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്, ഇന്ദ്രിയ സുഖത്തിന് വേണ്ടിയിട്ട്. അപ്പൊ സകാമ കർമ്മയോഗ, ഫ്രൂട്ട്സ്. അപ്പൊ നമ്മൾ അതാണ് ഫെയിം, വെൽത്ത്, അതൊക്കെ നമ്മൾ എടുക്കുന്നതാണ് കർമ്മയോഗ എന്ന് പറയുന്നത്. ഇവിടെ നിഷ്കാമ കർമ്മയോഗ എന്ന് പറയുന്നത് എന്താണ്? ഫലം ഇച്ഛിക്കാതെ, നമ്മൾക്ക് ഇതിന്റെ ഫലമൊന്നും വേണ്ട, ഞാൻ എന്റെ ഡ്യൂട്ടിയാണ് എന്നുള്ള ലെവലിൽ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളാണ് നിഷ്കാമ കർമ്മം എന്ന് പറയുന്നത് കേട്ടോ. അത് കഴിഞ്ഞാൽ ജ്ഞാനയോഗ. അപ്പൊ ജ്ഞാനയോഗ എന്ന് പറയുന്നത് ഇവിടെ എന്താ ഉദ്ദേശിക്കുന്നത്? ഇപ്പൊ നമ്മൾ പറഞ്ഞു, മനസ്സിലെ ആഗ്രഹങ്ങളൊക്കെ ഒന്നും പോയിട്ടുണ്ടാവില്ല. ഒരു കാഷായ വസ്ത്രം അങ്ങനത്തെ ഒക്കെ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഒരു സ്ഥലത്ത് പോയിട്ട് ഞാൻ ഭഗവാനെ കുറിച്ച് കുറച്ചൊക്കെ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടാകുമ്പോൾ അല്ല ഭഗവത്ഗീത ശ്ലോകങ്ങളോ ഭാഗവതോ ഒക്കെ, അതൊക്കെ മറ്റുള്ളവരോട് പറയും. അങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. എന്നാൽ എന്നിട്ടോ അവരുടെ കാര്യങ്ങളൊക്കെ ഫ്രീ ആയിട്ട് നടക്കാനുള്ള ഒരു അവസരം എന്നുള്ള പോലെ. അതാണ് എന്ന് പറയുന്നത് ഇത്. പക്ഷെ ഇത് യഥാർത്ഥത്തിൽ ജ്ഞാനയോഗ ആണെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ്? ഭഗവാനെ കുറിച്ചുള്ള അറിവ് നേടാനും അത് ഉപയോഗിക്കാം. അതാണ് ഇവിടെ അക്യുമുലേറ്റിംഗ് നോളജ് എന്ന് പറയുന്നത്. എന്തിനാണ് ഭഗവാന്റെ അടുത്തേക്ക് പോകുന്നത്? അതിനുള്ള ഒരു അന്വേഷണം, അങ്ങനെയും നമ്മൾക്ക് വരാം. ഓക്കെ, അതാണ് ജ്ഞാനയോഗ എന്ന് പറയുന്നത്. അപ്പൊ 2 തരത്തിലുണ്ട് ജ്ഞാനയോഗത്തിൽ തന്നെ ഇപ്പോഴത്തെ ആൾക്കാർ. പക്ഷെ യഥാർത്ഥത്തിൽ ജ്ഞാനയോഗം എന്ന് പറയുന്നത് ഭഗവാനെ കുറിച്ച് അന്വേഷിക്കുക എന്നുള്ളതാണ്. ഭാഗവതോ ഭഗവത്ഗീതയോ ഒക്കെ പഠിച്ചു കഴിഞ്ഞിട്ട് ഭഗവാനെ കുറിച്ച് അറിയാൻ ശ്രമിക്കുക. അത് എന്നിട്ട് എങ്ങനെയാണ്? അഷ്ടാംഗയോഗ. അഷ്ടാംഗയോഗ എന്ന് പറയുന്നതാണ് നമ്മളുടെ യമ നിയമ. അത് അടുത്ത 6ാമത്തെ ചാപ്റ്ററിൽ വരും അല്ലെ. നിങ്ങൾ ഓൾറെഡി ഒരു ലെവൽ കഴിഞ്ഞ കാര്യം നിങ്ങൾക്ക് അറിയുന്നുണ്ടായിരിക്കും. ആ ഒരു ലെവലില് സമാധി ലെവലിൽ എത്തുന്നതാണ്, പൂർണ്ണമായും ഭഗവാനെ ധ്യാനിക്കുന്ന ലെവലിൽ എത്തുക. അത് കഴിഞ്ഞിട്ട് ഭക്തിയോഗ. ഭക്തിയോഗ എന്ന് പറയുന്നത് എന്താണ്? ഭക്തി സേവനങ്ങൾ ചെയ്യുക. അപ്പൊ ഭഗവാന്റെ അടുത്ത് എത്തുക എന്ന് പറയുമ്പോൾ അതിനുള്ള മാർഗം എന്താണ്? ഭഗവാനെ സമർപ്പിച്ച് ജീവിക്കുക, ഹരേകൃഷ്ണ മന്ത്രം ജപിക്കുക, അതൊക്കെ നമ്മൾ ചെയ്യാണ് അല്ലെ. അഷ്ടാംഗയോഗയുടെ പ്രോസസ് എന്താണെങ്കിൽ അവർ ധ്യാനത്തിലൂടെ ഭഗവാനെ ധ്യാനിക്കുകയാണ്, ഭഗവാനെ കാണുകയാണ് ചെയ്യുന്നത്. അതാണ് രണ്ടും തമ്മിലുള്ള വ്യത്യാസം. അപ്പൊ ഇവിടെ ഇവിടെ എന്താണ്? ജ്ഞാനയോഗ എന്ന് പറയുന്നത് സൺഷൈൻ ആണ്, ഒരു പ്രകാശം. ഭഗവാനെ കുറിച്ച് അന്വേഷിക്കാൻ തുടങ്ങി, ഞാൻ ആരാണെന്നുള്ള ഒരു ചോദ്യം വന്നു.
അതാണ് സൺഷൈൻ, പ്രകാശമാണ് ഭഗവാൻ എന്ന് വിചാരിക്കുന്നത്. ഇനി അടുത്തത് എന്താണ്? അഷ്ടാംഗ യോഗയിൽ നമ്മൾ ധ്യാനിക്കുന്നുണ്ട് ഭഗവാന്റെ ഏത് രൂപത്തിനെ? നമ്മുടെ ഉള്ളിലുള്ള പരമാത്മാ രൂപത്തിലുള്ള ഭഗവാനെ. അതാണ് ഒരു അതായത് ഉദയത്തിന്റെയും അസ്തമത്തിന്റെയും സമയത്ത് നമ്മൾ കാണുന്നത്. അതാണ് സൺ ഡിസ്ക് എന്ന് പറയുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഭഗവാന്റെ പ്ലാനറ്റിലേക്ക് ഉള്ളിലത്തെ എന്താണ് സൂര്യദേവൻ എന്നുള്ളത് അറിയുക എന്നുള്ളതാണ്. ഭക്തി സേവനങ്ങൾ കൊണ്ട് നമ്മൾ എന്താണ് ഓടക്കുഴലിൽ നിന്ന ആ ഭഗവാന്റെ താമത്തിലേക്കാണ് പോകുന്നത്. അങ്ങനെ ഭഗവാനെ പൂർണ്ണമായിട്ടും അറിയുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇതിലെന്താ വരുന്നത്? പ്രോഗ്രസീവ് ഇതിൽ വന്നിട്ട് അനിമൽ ലൈഫ്, കർമ്മകാണ്ഡ, സകാമ കർമ്മയോഗ, നിഷ്കാമ കർമ്മയോഗ വന്നു. അതിനുശേഷം അവർ അഷ്ടാംഗ യോഗത്തിലേക്ക് പോകുന്നില്ല, ജ്ഞാനയോഗത്തിലേക്ക് പോകുന്നില്ല. നേരെ എന്താ ചെയ്യുന്നത്? ഭഗവാന്റെ ഭക്തിയിലേക്കാണ് പോകുന്നത്. ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യുകയാണ്. അതാണ് ഇവിടെ വ്യത്യാസം കേട്ടോ. ഇനി അടുത്തത് എന്താണ്? ലാസ്റ്റ് ഏറ്റവും എളുപ്പത്തിലുള്ളത് ഏതാണ് നോക്കൂ. അനിമൽ ലൈഫ് കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക? നമ്മൾ ഭഗവാനാണ്. ഇപ്പൊ നമ്മൾ ശുദ്ധഭക്തന്മാരുടെ സംഭവം അതാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പോ ശുദ്ധഭക്തന്മാരുടെ സംഘത്തിൽ നിന്നുകൊണ്ട് ഭഗവാനാണ് എല്ലാം എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് എന്ത് ചെയ്യുന്നു? പ്രേമഭക്തി വരയ്ക്കും നമ്മൾ എത്താണ്. സാധനാഭക്തിയാണ് ഇപ്പൊ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ അവസാനത്തെ ഭാഗമാണ് ഇതെന്ന് ഭാവഭക്തി അല്ലെങ്കിൽ പ്രേമഭക്തി എന്ന് പറയുന്നത്. പ്രേമഭക്തി എന്ന് പറയുമ്പോൾ ആ ഭഗവാനെ പൂർണ്ണമായിട്ട് നമ്മൾക്ക് കാണാനായിട്ട് സാധിക്കും. അത് നവവിധ ഭക്തി എന്ന് പറയും. ഇനി ഭക്തി യോഗ വരുമ്പോൾ അത് കുറച്ചും കൂടി വിസ്തരിച്ച് നമ്മൾ പഠിക്കും കേട്ടോ. സഹയജ്ഞ പ്രജാ സൃഷ്ട പുരോവാച പ്രജാപതി അനേന പ്രസവിശ്വാദ്യ ഏഷം വോസ്തിഷ്ഠ കാമദു. സൃഷ്ടിയുടെ ആരംഭത്തിൽ പ്രജാപതി ദേവന്മാരെയും മനുഷ്യരെയും ഒപ്പം തന്നെ വിഷ്ണുവിനായുള്ള യജ്ഞങ്ങളെയും ഉത്പാദിപ്പിച്ച ശേഷം അവരെ ഇങ്ങനെ ആശീർവദിച്ചു. ഈ യജ്ഞത്തെ കൊണ്ട് നിങ്ങൾ സന്തുഷ്ടരാവുക. മോക്ഷപ്രാപ്തിക്കും സുഖജീവിതത്തിനും വേണ്ടുന്നതെല്ലാം ഇതിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കും. അപ്പൊ സൃഷ്ടിയുടെ ആരംഭത്തിൽ എന്താ പറഞ്ഞത്? യജ്ഞങ്ങൾ ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുക? അപ്പൊ യജ്ഞത്തെ കൊണ്ട് നിങ്ങൾ സന്തുഷ്ടരാവുക. അപ്പൊ എന്ത് കിട്ടും നമ്മൾക്ക്? അത് മോക്ഷപ്രാപ്തിക്ക് ഉള്ളത് നിങ്ങൾക്ക് കിട്ടും. സുഖജീവിതം എന്ന് പറഞ്ഞ ഭൗതിക ജീവിതം, നമ്മൾ സന്തോഷിക്കാനുള്ള കാര്യങ്ങളും നമ്മൾക്ക് ലഭിക്കും എന്നുള്ളതാണ് ഇവിടെ പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. നമ്മളെ ഭഗവാനുമായിട്ടുള്ള ബന്ധം വിസ്മരിച്ചു പോയിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ഈ പ്രപഞ്ചത്തിലെ ജീവിതം ആത്മാക്കൾക്കെല്ലാം ഭഗവാൻ ആരാണെന്ന് അറിയില്ല. അപ്പൊ എന്ത് ചെയ്യണം? ജ്ഞാനം കൊണ്ട് അവർക്ക് യജ്ഞം കൊണ്ട് എന്നാണ് കേട്ടോ, ജ്ഞാനം കൊണ്ട് എന്നല്ല, യജ്ഞം കൊണ്ട് അവർക്ക് ഈ ലോകത്തിലുള്ള കാലത്തോളം ഉത്കണ്ഠ കൂടാതെ സുഖമായി ജീവിക്കുവാനും. അപ്പൊ ഭഗവാന്റെ ഓഫീസേഴ്സ് ആണ് ദേവതമാരെന്നാണ് പറയുന്നത്. അവര് നമ്മൾക്ക് എല്ലാ കാര്യങ്ങളും എത്തിച്ചു തരുന്നുണ്ട് അല്ലെ. ഓക്സിജൻ ആണെങ്കിൽ ഓക്സിജൻ തരുന്നുണ്ട്, വായു തരുന്നുണ്ട്, എല്ലാം, അതായത് ജലം, എല്ലാ കാര്യങ്ങളും ഈ പ്രകൃതിയിൽ നിന്നാണ് നമ്മൾ എടുക്കുന്നത്. അപ്പൊ ഈ യജ്ഞം കൊണ്ട് എന്താ കിട്ടുക? ഈ ഉത്കണ്ഠ കൂടാണ്ട് ജീവിതാവസാനം വരെ ജീവിക്കാനുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾക്ക് ലഭിക്കും. അതുപോലെ തന്നെ ശരീരം നശിച്ച ശേഷം നമ്മൾ എവിടേക്ക് പോകും? ഭഗവാന്റെ സാമ്രാജ്യത്തിൽ എത്തും. അതിനാണ് യജ്ഞം ചെയ്യണം എന്ന് പറയുന്നത്. അപ്പൊ ഈ യുഗത്തിൽ എന്ത് യജ്ഞാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്? സങ്കീർത്തന യജ്ഞാണ്, അഥവാ ദൈവനാമോച്ചാരണമാണ് നമ്മൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുക. നമ്മുടെ സങ്കീർത്തന യജ്ഞം ചൈതന്യ മഹാപ്രഭു നമ്മൾക്ക് തന്നിട്ടുള്ളത് എന്താണ്? ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ദേവാൻ ഭാവയതാനേന തേ ദേവാ ഭാവയന്തു പരസ്പരം ഭാവയന്തക ശ്രേയ പരമവാപ്സ്യത. അപ്പൊ ദേവന്മാർ യജ്ഞം കൊണ്ട് സന്തുഷ്ടരായാൽ നിങ്ങളെ അവർ സന്തുഷ്ടരാക്കും. അതാണ് നമ്മളിപ്പോ ഒരു ജോലിക്ക് പോകുമ്പോ എങ്ങനെയാണ്? നമ്മൾ ജോലി ചെയ്യുന്നു, നമുക്ക് പൈസ കിട്ടുന്നു അല്ലെ. നമ്മൾ എന്തെങ്കിലും കിട്ടുന്നു എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ജോലി ചെയ്യാൻ പോകുന്നത്, ഉറപ്പല്ലേ? അതുപോലെ എന്ത് ചെയ്യുന്നു? നമ്മൾക്ക് എല്ലാ കാര്യങ്ങളും നമ്മൾക്ക് ദേവന്മാർ തരുമ്പോ അവരെ നമ്മൾ പ്രീതിപ്പെടുത്തണം അല്ലെ. അപ്പൊ അതിനാണ് എന്ത് ചെയ്യാൻ പറയുന്നത്? യജ്ഞങ്ങൾ ചെയ്യാൻ പറയുന്നത്. ഇങ്ങനെ പരസ്പര പ്രീണനം കൊണ്ട് രണ്ടു കൂട്ടർക്കും പരമശ്രേയസ് അനുഭവിക്കാം. ദേവന്മാരുടെ പ്രീതിയും അപ്രീതിയും മനുഷ്യന്റെ യജ്ഞാനുഷ്ഠാനങ്ങളെ ആശ്രയിച്ചിരിക്കും. യജ്ഞങ്ങൾ ചെയ്യുമ്പോഴും സർവ്വയജ്ഞ ഉപഭോക്താവ് എന്ന നിലയ്ക്ക് വിഷ്ണു പൂജിപ്പിക്കപ്പെടുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? നമ്മൾ ഇപ്പൊ മറ്റു ദേവത, ഇപ്പൊ ഗണപതി ഹോമം ചെയ്യുന്നു, അല്ലെങ്കിൽ പല കാര്യങ്ങളും നമ്മൾ ചെയ്യാറുണ്ട്, പൂജകൾ ചെയ്യുന്നുണ്ട് അല്ലെ. പക്ഷെ ആ പൂജകളുടെ യഥാർത്ഥ ഫലം എവിടേക്കാ പോകുന്നതെന്ന് പറയുന്നത് വിഷ്ണുവിനാണ്. അതാണ് യജ്ഞങ്ങളെല്ലാം വിഷ്ണുവിന് വേണ്ടി ചെയ്യുക എന്ന് പറയുക, വിഷ്ണുവിനുള്ള കർമ്മം എന്ന നിലയ്ക്ക് ചെയ്യുക എന്ന് പറയുന്നത്. അപ്പൊ വേദങ്ങൾ പറയുന്നു യജ്ഞാചരണം സർവ്വകർമ്മങ്ങളെയും പവിത്രീകരിക്കും. അപ്പൊ ഭഗവാന് വേണ്ടിയിട്ടുള്ള, അപ്പൊ ഇപ്പൊ നമ്മൾക്ക് കലിയുഗത്തിൽ എന്താ നമ്മളോട് പറഞ്ഞു തന്നിട്ടുള്ളത്? ഒരു അഗ്നി നെയ്യിട്ടിട്ട് ചെയ്യുന്ന ഒരു ഹോമം എന്നുള്ള അർത്ഥത്തിലല്ല പറയുന്നത്. എല്ലാ കർമ്മങ്ങളും ഭഗവാന് വേണ്ടി, വിഷ്ണു ഭഗവാന് വേണ്ടി സമർപ്പിച്ച് നമ്മൾ ചെയ്യുമ്പോൾ ബാക്കി എല്ലാ ദേവതമാരും പ്രീതിപ്പെടും. അതെങ്ങനെയാണ്? നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മുടെ വയറ്റിലേക്കാണ് പോകുന്നത് അല്ലെ. ആ വയറ്റിലേക്ക് പോയ ഭക്ഷണം എന്താണ്? എല്ലാ ഭാഗങ്ങളെയും പോഷിപ്പിക്കുന്നുണ്ട്, കൈകളെ, കാലുകളെ, ഇന്ദ്രിയങ്ങളെ എല്ലാം പോഷിപ്പിക്കുന്നുണ്ട് അല്ലെ. അതുപോലെ ഭഗവാൻ വിഷ്ണുവിന് വേണ്ടി ചെയ്യുന്ന കർമ്മങ്ങൾ എന്ത് ചെയ്യുന്നു? മറ്റേ എല്ലാ ദേവതന്മാരെയും സന്തോഷിപ്പിക്കും എന്നാണ് പറയുന്നത്.
അപ്പൊ ഇവിടെ ഇതാണ് പറയുന്നത് കേട്ടോ. ഭഗവാൻ എന്ന് വരുന്നു, വേദാസ് വരുന്നു. എന്നിട്ട് എന്താണ് നമ്മൾ ചെയ്യുന്നത്? നമ്മുടെ പ്രവൃത്തികൾ ചെയ്യാണ്. അപ്പൊ എന്ത് ചെയ്യുന്നു? ഇവിടെ മഴ പെയ്യുന്നു. അന്നാദ് ഭവന്തി ഇത് കഴിഞ്ഞിട്ടാണ് വരുന്നത് അല്ലെ. അപ്പൊ അത് കഴിഞ്ഞിട്ട് അന്നാദ് ഭവന്തി ഭൂതാനി എന്ന് പറഞ്ഞുള്ള ശ്ലോകമാണ്. അപ്പൊ അതില് എന്താ വരുന്നത്? ഈ മഴ പെയ്യുന്നു അല്ലെ. മഴ പെയ്യുമ്പോഴാണ് നമ്മൾക്ക് എന്ത് വരുന്നത്? നിറയെ വെള്ളം കിട്ടും. വെള്ളം കിട്ടുമ്പോഴോ നിറയെ ധാന്യങ്ങൾ ഉണ്ടാവും. ആ ധാന്യങ്ങൾ കൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? ഭക്ഷണ പദാർത്ഥങ്ങൾ ഉണ്ടാക്കുന്നു. ഇതുവരെയ്ക്കും കറക്റ്റായി. അപ്പൊ ഇനി നമ്മൾ എന്ത് ചെയ്യണം? അത് ഭഗവാന് സമർപ്പിക്കുക. ആ ഭഗവാന് സമർപ്പിക്കുമ്പോൾ ഭഗവാൻ സന്തോഷിച്ചു അല്ലേ. എന്നിട്ട് ഭഗവാന് സന്തോഷിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായി നടത്തി തരും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇതാണ് സൈക്കിൾ ഓഫ് സാക്രിഫൈസ് എന്ന് പറയുന്നത് കേട്ടോ. യജ്ഞങ്ങളുടെ പ്രകടനത്തിലൂടെ വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്നത് പോലെ എല്ലാ പ്രവർത്തനങ്ങളും ശുദ്ധീകരിക്കപ്പെടുന്നു. യജ്ഞത്തിന്റെ പ്രകടനത്തിലൂടെ ഒരാളുടെ ഭക്ഷണ സാധനങ്ങൾ വിശുദ്ധീകരിക്കപ്പെടുന്നു. എന്തൊക്കെയാണ് നോക്കൂ. ഈ വിശുദ്ധീകരിക്കപ്പെടുന്ന വസ്തുക്കൾ കഴിക്കുന്നതിലൂടെ ഒരാളുടെ നിലനിൽപ്പ് ശുദ്ധമാകുന്നു. ഇതാണ് ഭഗവാന് പ്രസാദമായിട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഒരു വെജിറ്റബിൾ ആണെന്നുണ്ടെങ്കിലും അതൊക്കെ നമ്മൾ കട്ട് ചെയ്യോ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതൊരു പാപം ഉണ്ടാവാം. അതുപോലെ തന്നെ നമ്മൾ ഭക്ഷണം പാകം ചെയ്യുമ്പോൾ ഒരുപാട് ചെറിയ ജീവികളെയെല്ലാം നമ്മൾ കൊല്ലുന്നുണ്ടാവും, ആ വെള്ളത്തിലുള്ളവര് എല്ലാം. അപ്പൊ അത് അങ്ങനെ ചെയ്യുന്നതിനൊക്കെ എന്താ ചെയ്യുന്നത്? ഭഗവാൻ സമർപ്പിക്കുന്നതോടെ ആ പാപങ്ങളെല്ലാം ഭഗവാൻ ഏറ്റെടുക്കുകയാണ് ചെയ്യുന്നത് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അങ്ങനെ നമ്മൾ ശുദ്ധമായ ഭക്ഷണം ഭഗവാന്റെ അനുഗ്രഹത്തോട് കൂടിയിട്ടുള്ള ആ പ്രസാദം കഴിക്കുമ്പോൾ നമ്മുടെ പാപങ്ങളൊന്നും ഇല്ലാണ്ടാവണം. അപ്പൊ ബുദ്ധി വിശദീകരിക്കപ്പെടുമ്പോ എന്താ ഉണ്ടാവുക? ഒരാൾക്ക് ഭഗവാനെ കുറിച്ച് ചിന്തിക്കാൻ കഴിയും, ഭഗവാനിലേക്ക് എത്തണം എന്നുള്ള ആഗ്രഹം നമ്മൾക്ക് വരും. അപ്പൊ ഇവയെല്ലാം കൂടിച്ചേർന്ന് ഇന്നത്തെ സമൂഹത്തിന്റെ വലിയ ആവശ്യകതയായ കൃഷ്ണാവബോധത്തിലേക്ക് നയിക്കുന്നു. അപ്പൊ അങ്ങനെ എല്ലാവരും ഭക്തന്മാരായി മാറുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ എന്ത് ചെയ്യണം? ഭഗവാന് സമർപ്പിച്ച് ചെയ്യുക എന്നുള്ളതാണ്. ഇഷ്ടാൻ ഭോഗാൻ ഹി വോ ദേവാദാസ്യന്തേ യജ്ഞ ഭാവിതാഹ തൈർദത്താന പ്രദായേഭ്യോ യോ ഭുക്തേ സ്തേന ഏവ സഹ. ജീവിതത്തിൽ വിവിധങ്ങളായ ആവശ്യങ്ങളുടെ ചുമതല വഹിക്കുന്ന ദേവന്മാർ യജ്ഞത്താൽ സന്തുഷ്ടരായി ആവശ്യ വിഭവങ്ങളെല്ലാം മനുഷ്യർക്ക് നൽകും. ഈ അനുഗ്രഹങ്ങളെ ഭഗവാന്റെ മഹാത്മ്യം അറിയാത്തവർക്കാണ് ദേവന്മാർക്ക് ഉള്ള യജ്ഞം വിധിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പൊ ഇനി ഭഗവാൻ, നമ്മൾ പറഞ്ഞു ഭഗവാൻ വിഷ്ണുവിന് ചെയ്താൽ മതി എല്ലാവർക്കും എത്തുന്നു. ഇതറിയാത്ത ആൾക്കാർ എന്ത് ചെയ്യാം? ദേവന്മാർക്ക് ചെയ്യുന്നു. അപ്പൊ സാധാരണ മനുഷ്യർക്ക് പഞ്ചമഹായജ്ഞങ്ങൾ എന്ന് പറയുന്ന യജ്ഞങ്ങൾ ഒഴിച്ചുകൂടാത്തവയാണ്. അതാണ് ശിവൻ, ദുർഗ, ഗണപതി അങ്ങനെ നമ്മൾ ചെയ്യുന്നില്ലേ, അതാണ് പറയുന്നത് കേട്ടോ. അപ്പൊ ജീവിതത്തിന് അത്യാവശ്യമായ ചൂട്, വെളിച്ചം, വെള്ളം, വായു, സൂര്യപ്രകാശം, നിലാവ്, മഴ ഇവയൊന്നും തന്നെ മനുഷ്യന് ഉത്പാദിപ്പിക്കുവാൻ സാധിക്കുന്നതല്ല. കറക്റ്റ് അല്ലേ? ഏതെങ്കിലും നമുക്ക് ഉത്പാദിപ്പിക്കാനായിട്ട് സാധിക്കുമോ? അങ്ങനെ നമ്മുടെ ജീവിതം ഈശ്വരദത്തങ്ങളായവയെ ആശ്രയിച്ചിരിക്കുന്നു. ഈശ്വരദത്തങ്ങളായ വിഭവങ്ങളെ ഇന്ദ്രിയ തൃപ്തിക്കായി മാത്രം ഉപയോഗിച്ചുകൊണ്ട് ആത്മസാക്ഷാത്കാരം നേടാൻ ശ്രമിക്കാതെ ഭൗതിക അസ്തിത്വത്തിൽ അധികം കുടുങ്ങി പോകുന്നവർക്ക്, ചോരന്മാർക്ക് അനുയോജ്യമായ ശിക്ഷാപ്രകൃതി നിയമം അനുസരിച്ച് കിട്ടും. അപ്പൊ എന്താണ്? ഈ യജ്ഞങ്ങൾ ചെയ്യാണ്ട് ഞാനാണ് എല്ലാം ഉണ്ടാക്കുന്നത്, എല്ലാം എന്റേതാണ് എന്നുള്ള മനോഭാവത്തോടു കൂടി ജീവിക്കുന്ന ആൾക്കാർക്കാണ് ഈ ദുഃഖങ്ങളൊക്കെ വരുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ അതിന് ശിക്ഷ ഈ പ്രകൃതി തന്നെ തരും. അതുകൊണ്ടാണ് നമുക്ക് രോഗങ്ങളായിട്ട് വരുന്നു അല്ലെ, പല കാര്യങ്ങളായിട്ട് നമ്മൾ അനുഭവിക്കുന്നത്. യജ്ഞശിഷ്ടാശിനോ മുച്യന്തേ സർവകൽപിഷൈഹി മുഞ്ചതേത്വകം പാപായേ ഭജന്ത്യാത്മകാരണ. യജ്ഞത്തിൽ നിവേദിക്കപ്പെടുന്ന അന്നം ഭക്ഷിക്കുന്നത് കൊണ്ട് ഭഗവത് ഭക്തന്മാർ സർവ്വ പാപങ്ങളിൽ നിന്നും മുക്തരാകുന്നു. സ്വയം ആസ്വദിക്കാൻ വേണ്ടി മാത്രം ഭക്ഷണം ഉണ്ടാക്കുന്നവർ പാപത്തെയാണ് ഭുജിക്കുന്നത്. അപ്പൊ എന്ത് ചെയ്യണം? നമ്മൾ ഭക്ഷണം പാകം ചെയ്തിട്ട് ഭഗവാൻ സമർപ്പിച്ച് കഴിക്കുക, പ്രസാദമായിട്ട് കഴിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഭഗവത് ഭക്തന്മാർ എപ്പോഴും കൃഷ്ണനിൽ പ്രേമഭക്തരാകയാൽ ഭഗവാന് നിവേദിക്കാതെ യാതൊന്നും സ്വീകരിക്കുകയില്ല. അതാണ് നമ്മൾ ഇസ്കോളിൽ നമ്മൾ ചെയ്യുന്നത് കേട്ടോ. എന്ത് ഭക്ഷണം ഉണ്ടെങ്കിലും നമ്മൾ ഭഗവാന് നിവേദിച്ചിട്ടാണ് കഴിക്കുക. തനിക്ക് മാത്രമായോ ഇന്ദ്രിയ സന്തർപ്പണത്തിനോ ആഹാരം ഉണ്ടാക്കുന്നവർ ചോരന്മാരാണെന്ന് മാത്രമല്ല പല വിധത്തിലുള്ള പാപങ്ങളുടെ ഉപഭോക്താക്കൾ കൂടെയാണ്. ഇവിടെ കുറച്ച് സ്പെല്ലിംഗ് മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ പാപമാണ് കിട്ടാതെ എന്താന്ന് ഇപ്പൊ പറഞ്ഞില്ലേ, നമ്മൾ ഒന്നിനെ കൊല്ലാന്ന് പറഞ്ഞ പാപമാണ്. അപ്പൊ നമ്മൾ ഭക്ഷണം പാകം ചെയ്യുമ്പോൾ എത്രയോ ജീവികൾ ചാവുന്നുണ്ടെന്ന് ആലോചിച്ച് നോക്കൂ. അത്തരം പാപങ്ങളിൽ നിന്നൊക്കെ നമ്മൾക്ക് മുക്തി കിട്ടും പ്രസാദമായിട്ട് ചെയ്യുമ്പോൾ. അന്നാത് ഭവന്തി ഭൂതാനി പർജന്യാത് അന്ന സംഭവക യജ്ഞാത് ഭവതി പർജന്യോ യജ്ഞകർമ്മ സമുദ്ഭവക. എല്ലാ ജീവജാലങ്ങളും ധാന്യങ്ങൾ കൊണ്ട് ജീവിക്കുന്നു. അതാകട്ടെ മഴ മൂലമുണ്ടാകുന്നു, മഴ യജ്ഞത്തിൽ നിന്നുണ്ടാകുന്നു, യജ്ഞങ്ങൾ വിധിപ്രകാരമുള്ള കർമ്മങ്ങളിൽ നിന്നും. അപ്പൊ മനുഷ്യന് ഭക്ഷ്യയോഗ്യമായത് ധാന്യങ്ങളും പച്ചക്കറികളുമാണ്. അതുകൊണ്ട് കൃഷി ഭൂമിയിലെ ഉൽപ്പന്നങ്ങളെയാണ്, ഫാക്ടറിയിലെ ഉൽപ്പന്നങ്ങളെ അല്ല നിലനിൽപ്പിനായി നമ്മൾക്ക് ആശ്രയിക്കേണ്ടി വരുന്നത്. കൃഷിഭൂമിയിലെ ഉൽപാദനം മഴയെ ആശ്രയിച്ചിരിക്കും. മഴയാകട്ടെ നമ്മൾക്ക് അറിയാമല്ലേ മഴ വരുന്നത് എങ്ങനെയാണ്? അപ്പൊ ഇതിൽ എങ്ങനെയാ പറയണെന്നുണ്ടെങ്കിൽ നമ്മുടെ ആത്മാക്കളൊക്കെ മേലേക്ക് പോകുമല്ലോ. അപ്പൊ ആ ആത്മാക്കൾ വന്നിട്ട് ഈ മഴയെ കൂടെ അത്ര താഴത്തേക്ക് വരിക. ഈ താഴേക്ക് വന്നു കഴിഞ്ഞിട്ട് എന്താ ഉണ്ടാവുന്നത്? അത് ഭൂമിയിൽ പതിക്കുന്നു. ആ ഭൂമിയിൽ വന്നു കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുന്നുണ്ടെങ്കിൽ ആ ചെടികളായിട്ട് ധാന്യങ്ങളായിട്ട് മുറിച്ചു വല്ലുന്നാണ് പറയുന്നത്. എന്നിട്ട് ആ ധാന്യങ്ങള് ആരാണ്? ഒരു പുരുഷൻ
ആണുങ്ങൾ കഴിക്കും അല്ലെ, അവരിൽ നിന്ന് ഒരു സ്ത്രീയുമായിട്ട് ഒരു സംയോഗം ഉണ്ടാവുമ്പോ അങ്ങനെയാണ് ഒരു ഇത് ഫോം ആവുന്നത്. നമ്മൾ അണ്ടം എന്ന് പറയില്ലേ, അങ്ങനെ ഫോം ആയി കഴിഞ്ഞിട്ട് അങ്ങനെയാണ് ഒരു പുതുജീവൻ ഉണ്ടാവുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ ചെടികളുമായിട്ട് എത്ര ബന്ധപ്പെട്ടിട്ടാണ് നമ്മുടെ ഓരോരുത്തരുടെ ലൈഫും ഇരിക്കുന്നത് എന്ന് ആലോചിക്കൂ. അപ്പൊ അതുകൊണ്ടാണ് എന്ത് പറയുന്നത്, യജ്ഞങ്ങൾ ചെയ്യുമ്പോ എന്താ ഉണ്ടാവുക, ഭഗവാനെ പ്രസാദിപ്പിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ എന്താ ഉണ്ടാവുക, ധാന്യങ്ങൾ ഉണ്ടാവില്ല. ധാന്യങ്ങൾ ഉണ്ടായില്ലെങ്കിൽ എന്താ ഉണ്ടാവുക, നമ്മൾക്ക് എല്ലാവരും ഈ ജീവിതം നിലനിൽക്കാൻ പറ്റില്ല അല്ലെ. അപ്പൊ കലിയുഗത്തിൽ വിധിക്കപ്പെട്ട യജ്ഞം സങ്കീർത്തന യജ്ഞമാണ്. അത് തീർച്ചയായിട്ടും നമ്മൾ ചെയ്യണം. അപ്പൊ ഭഗവാനെ മാത്രം പൂജിച്ചാൽ മതി, അപ്പൊ ബാക്കിയുള്ളവരെല്ലാം സന്തോഷിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. കർമ്മ ബ്രഹ്മോദ്ഭവം വിധി ബ്രഹ്മാക്ഷര സമുദ്ഭവം തസ്മാ സർവഗതം ബ്രഹ്മ നിത്യം യജ്ഞേ പ്രതിഷ്ഠിതം. അപ്പൊ വേദങ്ങളിൽ എന്താ പറഞ്ഞിട്ടുള്ളത്, കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം പരമദിവ്യോത്തമ പുരുഷനിൽ നിന്ന് നേരിട്ട് വന്നതാണ് ഈ വേദങ്ങൾ. അതിനാൽ സർവ്വവ്യാപകമായ അതീന്ദ്രിയ സത്ത യജ്ഞകർമ്മങ്ങളിലാണ് എന്നും കുടികൊള്ളുന്നത്. അപ്പൊ എന്ത് ചെയ്യണം, ഭഗവാന് വേണ്ടിയുള്ള യജ്ഞങ്ങൾ ചെയ്യണം. അപ്പൊ അപ്പോഴാണ് ഭഗവാൻ നമ്മളെ പ്രീതിപ്പെടുത്തുന്നത്. അപ്പൊ അതാണ് വേദങ്ങൾ നമ്മൾ പറഞ്ഞു തരുന്നത്. വേദം എന്ന് പറയുന്നതാണ് ഭഗവാനിൽ നിന്ന് വന്നതാണ് എന്നുള്ളതാണ്. അപ്പൊ കർമ്മത്തിന്റെ പ്രതികരണങ്ങളിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ എന്ത് വേണം, വേദങ്ങളിൽ എന്താണോ പറഞ്ഞത് അതിനനുസരിച്ച് പ്രവർത്തിക്കണം. അപ്പൊ എന്താണ് കാരണം, അത് ഭഗവാൻ നേരിട്ട് പറഞ്ഞിട്ടുള്ളതാണ് വേദങ്ങൾ. എങ്ങനെയാണ് നമ്മൾക്ക് ഭഗവാനിലേക്ക് എത്തേണ്ടത് എന്നുള്ളത് പറഞ്ഞു തരികയാണ് വേദങ്ങൾ ചെയ്യുന്നത്. അപ്പൊ എന്താ ചെയ്യേണ്ടത്, അപ്പൊ ഇന്ദ്രിയങ്ങളുടെ ഇഷ്ടത്തിന്, നമ്മളുടെ കണ്ണുകളുടെ ഇഷ്ടത്തിനോ കാതുകളുടെ ഇഷ്ടത്തിനോ അല്ല, വായുടെ രുചിക്ക് അനുസരിച്ചോ അല്ല നമ്മൾ കാര്യങ്ങൾ ചെയ്യേണ്ടത്. എന്താ ചെയ്യേണ്ടത്, ഭഗവാന് എന്താണോ ഇഷ്ടം അതിനനുസരിച്ച് നമ്മൾ പ്രവർത്തികൾ ചെയ്യുക എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഭൗതിക സുഖാസ്വാദനത്തിൽ ആസക്തരായ ബദ്ധാത്മാക്കളെ അവരുടെ, അതായത് വഴി പിഴച്ച ആഗ്രഹങ്ങൾ, അതാണ് നമ്മളുടെ വീട്, അങ്ങനത്തെ കാര്യങ്ങളുണ്ടല്ലോ, ബന്ധങ്ങൾ, ഓവറായിട്ടുള്ള അറ്റാച്ച്മെന്റ്, അങ്ങനത്തെ കാര്യങ്ങൾ ഉള്ളതല്ല വേദങ്ങളിലെ നിർദ്ദേശങ്ങൾ നമ്മൾക്ക് തന്നിട്ടുള്ളത്. അപ്പൊ എന്ത് ചെയ്യണം, കൃഷ്ണാവബോധത്തിന്റെ സിദ്ധാന്തങ്ങൾ ഉൾക്കൊള്ളുകൊണ്ട് പ്രവർത്തിക്കണം. അപ്പൊ ഭഗവാന് വേണ്ടി പ്രവർത്തിക്കണം, ഭക്തി സേവനങ്ങൾ ചെയ്യണം. ഏവം പ്രവർത്തിതം ചക്രം നാനുവർത്തയ ദീഹയ അകായുരീന്ദ്രിയാരാമോ മോഹപ്പാർത്ഥ ജീവതി. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്, വേദങ്ങൾ പറഞ്ഞ യജ്ഞങ്ങളൊന്നും അനുഷ്ഠിക്കാണ്ട് ജീവിക്കുന്നവര് പാപം നിറഞ്ഞ ജീവിതമാണ് നയിക്കുന്നവർക്ക് പാപങ്ങൾ ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് അങ്ങനത്തെ ജീവിതത്തിന് ഒരു ഫലവും ഇല്ല. വീണ്ടും നമ്മൾ എന്തിലേക്ക് വരും, ജനനം മരണം വാർദ്ധക്യം എന്നുള്ള രീതിയിൽ നമ്മൾ ഈ ഭൗതിക ലോകത്ത് തന്നെ ഈ 84 ലക്ഷം ജീവവർഗങ്ങളിൽ ഏതെങ്കിലും ഒന്നുമായിട്ട് ജനിച്ചിട്ട് അങ്ങനെ ചുറ്റിക്കൊണ്ടിരിക്കും. ഇനി കർമ്മയോഗം, ധ്യാനയോഗം, ഭക്തിയോഗം, ഇതിൽ നമ്മൾ ഏതായാലും ശരി. അപ്പൊ എന്ത് വേണം, ഈ ഏത് യോഗം ചെയ്തു കഴിഞ്ഞാലും അത് എവിടേക്ക് എത്തും, നമ്മൾ ഭഗവാന്റെ അടുത്തെത്തും. നമ്മൾ നേരത്തെ പറഞ്ഞൂലേ, കുറച്ച് നീണ്ട വഴിയാണെന്ന് മാത്രമേ ഉള്ളൂ കർമ്മയോഗവും ധ്യാനയോഗം. ഭക്തിയോഗം വളരെ എളുപ്പത്തിൽ നമ്മൾ ലിഫ്റ്റിൽ പോണ മാതിരി ഭഗവാന്റെ അടുത്ത് എത്താം. അപ്പൊ ഇന്ദ്രിയ സുഖാസക്തരായത് യജ്ഞാനുഷ്ഠാനങ്ങൾ കൊണ്ട് സ്വയം ശുദ്ധീകരിക്കണം. പിന്നെ എന്ത് ചെയ്യണം, യജ്ഞാനുഷ്ഠാനത്തിൽ പരിശീലനം സിദ്ധിച്ചവരെന്ത് ചെയ്യണം, കൃഷ്ണാവബോധം നേടും. പക്ഷെ എന്താണ്, ഈ ഒരു ജന്മം കൊണ്ട് നേടിയെന്ന് വരില്ല. അപ്പൊ എന്താ ചെയ്യുക, ഒരുപാട് ജന്മങ്ങൾ എടുക്കേണ്ടി വരും. അപ്പൊ എന്താ, അല്ലാത്ത പക്ഷം അതെന്താ വരുന്നത്, വൈദിക വിധികൾ വെറും സന്മാർഗ നിയമങ്ങളാണ്. അതായത് ഭഗവാനെ അതിൽ ഉൾപ്പെടുത്തിയിട്ടില്ലെങ്കിൽ ഈ നമ്മുടെ ഇന്ദ്രിയ നിയന്ത്രണങ്ങൾ കൊണ്ടൊന്നും കാര്യമില്ല. അവർ തെറ്റ് ചെയ്യുന്നുണ്ടാവില്ല, പക്ഷെ പുണ്യങ്ങൾ സമ്പാദിക്കും, വീണ്ടും ഇവിടെ വരണം അല്ലേ. യസ്ത്വാത്മാരതിരേവസ്യ ആത്മതൃപ്തശ്ച മാനവ ആത്മന്യേവച സന്തുഷ്ട തസ്യ കാര്യം ന വിദ്യതേ. അപ്പൊ എന്താ വേണ്ടത്, ഒരു ആത്മാരാമനായിട്ട് വർത്തിക്കണം. ആത്മാരാമൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്കായിട്ടുള്ള ആഗ്രഹങ്ങളൊന്നും ഉണ്ടാവാൻ പാടില്ല. നമ്മളൊക്കെ ഇന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്തുന്ന ആൾക്കാരാണ്. അതിന് പകരം എന്ത് ചെയ്യണം, ഭഗവാനെ തൃപ്തിപ്പെടുത്താൻ നോക്കണം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അങ്ങനെ ഭക്തി സേവനങ്ങൾ ചെയ്താൽ എന്താണ്, ആയിരക്കണക്കിന് യജ്ഞങ്ങൾ അനുഷ്ഠിക്കുന്നതിന് തുല്യമാണ്. ഭഗവാന്റെ അടുത്ത് നമ്മുടെ മനസ്സിൽ ആ മാലിന്യങ്ങളൊക്കെ ഒഴിഞ്ഞു പോയിട്ട് എന്തുണ്ടാവും, ഭഗവാനുമായിട്ടുള്ള ബന്ധം നമ്മൾക്ക് ലഭിക്കും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. നൈവ തസ്യാകൃതേനാർത്തോ നാകൃതേന കശ്ചന നസ്യ സർവഭൂതേഷു കച്ചിതർത്തവ്യഭാശ്രയക. അപ്പൊ എന്താണ്, തനിക്ക് വിധിക്കപ്പെട്ട കർമ്മം നിറവേറ്റുന്നത് കൊണ്ട് നേടാനായിട്ട് ഒന്നുമില്ല ഈ ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരാൾക്ക്. അതായത് ഭൗതിക ആഗ്രഹങ്ങൾ ഇല്ലല്ലോ, എല്ലാം ഭഗവാന്റെ അടുത്ത് എത്തണം എന്നുള്ള ഒരു ലക്ഷ്യം മാത്രമല്ലേ അവർക്കുള്ളൂ. അപ്പൊ എന്താണ്, അത് ചെയ്യാതിരിക്കാൻ ഒരു കാരണവുമില്ല. അതായത് എല്ലാ കർമ്മങ്ങളും അവർ ചെയ്യും, ചെയ്യാണ്ടൊന്നും ഇരിക്കില്ല. പക്ഷെ നമ്മുടെ ആഗ്രഹപൂർത്തിക്ക് വേണ്ടിയിട്ട് ചെയ്യില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ അവർക്ക് വന്നു കഴിഞ്ഞിട്ട് മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യണം എന്നുള്ളതില്ല. അവർക്ക് ശരിക്കും ആത്മാരാമനായി ആ ഒരു ലെവലെത്തിയ മഹർഷിമാരൊക്കെ, ഇപ്പൊ നമ്മൾ വാൽമീകിയൊക്കെ അറിയാമല്ലേ, അവർ ഭക്ഷണം കഴിച്ചുകൊണ്ടാണ് തപസ് കൊണ്ട് ചെയ്തുകൊണ്ടിരുന്നത് അല്ല. പക്ഷെ എങ്ങനെയാണ് അവർ ജീവിച്ചിരുന്നത്, ഭക്ഷണം കഴിക്കാണ്ട്, അതാണ് പറയുന്നത്. അപ്പൊ മറ്റൊരു ജീവിയും അവർക്ക് ആശ്രയിക്കേണ്ടതില്ല, ഭഗവാനും അവരും തമ്മിൽ മാത്രമാണ് അവരുടെ ബന്ധം ഉണ്ടാവുക. ആ ഒരു ലെവലിൽ അവർ മേലേക്ക് പോകും എന്നുള്ളതാണ്. കൃഷ്ണാബോധനായ ഭക്തൻ ദേവന്മാരിലോ മനുഷ്യരിലോ അഭയം തേടുകയില്ല. ആത്മജ്ഞാനിക്ക് വിധിവിഹിതമായ ഒരു കർമ്മവും ചെയ്യേണ്ട ബാധ്യതയില്ല.
ഭക്ഷണത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ കർമ്മം ചെയ്യുന്നത് അല്ലെ. അപ്പൊ ഭക്ഷണം വേണ്ട, നമ്മൾക്ക് അതിനോട് വിശപ്പില്ല എന്നുണ്ടെങ്കിലോ നമ്മൾക്ക് ഭക്ഷണം പാകം ചെയ്യണ്ടല്ലോ. ആ ഒരു ലെവൽ, അത് ഏത് പ്രവൃത്തിയും അവർക്ക് ആവശ്യമില്ല. ഭഗവാനില് ലയിച്ചു കഴിഞ്ഞാല്, ആ ഒരു ലെവലിൽ എത്തിക്കഴിഞ്ഞാല് തസ്മാത് അസക്ത സതതം കാര്യം കർമ്മ സമാചര അസക്തോ ഹ്യാചരൻ കർമ്മ പരമാപ്നോതി പുരുഷക. അതുകൊണ്ട് എന്ത് ചെയ്യണം? നമ്മൾക്ക് വേണ്ടിയിട്ട് ഫലം ചെയ്യാതെ ഭഗവാന് വേണ്ടിയിട്ട് ചെയ്യുക. അതിനാണ് നിഷ്കാമകർമ്മം എന്ന് പറയുന്നത്. അപ്പൊ ഭക്തന്മാർക്ക് ഭഗവാനും ആ വ്യക്തിഗതികൾക്ക് മുക്തിയുമാണ്. അപ്പൊ പരമപദം പ്രാപിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഭഗവാന്റെ ധാമത്തിൽ എത്തുക എന്നുള്ളതാണ്. മറ്റുള്ളവർക്കോ ഭഗവാനെ ഒരു വ്യക്തിയല്ല, ഒരു പ്രകാശമാണ് തരത്തില് കാണുന്ന ആൾക്കാർക്ക് അത് ബ്രഹ്മജ്യോതിയിൽ ലയിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഒരു നല്ല മനുഷ്യനോ അഹിംസാ നിരതനോ ആകണം എന്നത് വ്യക്തിപരമായ ആഗ്രഹമാണ്. ഭഗവത് പ്രീതിക്കായി പ്രവർത്തിക്കണം. എന്ത് ചെയ്യണം? ഫലാകാംക്ഷ കൂടാതെ പ്രവർത്തിക്കണം. ഇതാണ് ഭഗവാൻ ഉപദേശിച്ച് തരുന്ന ഉത്കൃഷ്ടമായിട്ടുള്ള കർമ്മം. ഇനി കർമ്മണൈവ ഹി സംസിദ്ധി ആതിഥാജനഗാതയ ലോക സംഗ്രഹമേവാപി സമ്പശ്യൻ കർത്തും അർഹസി. അപ്പൊ ജനകൻ മുതലായ രാജാക്കന്മാർ തങ്ങൾക്ക് വിധിച്ച കർമ്മം മാത്രം അനുഷ്ഠിച്ചുകൊണ്ട് പരിപൂർണതയിൽ എത്തിച്ചേർന്നു. അതിനാൽ സാമാന്യ ജനങ്ങളെ പഠിപ്പിക്കുന്നതിനായി നീ കർമ്മം ചെയ്യേണ്ടിയിരിക്കുന്നു. അപ്പൊ എന്താ ജനകൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഹാജനങ്ങളിൽ ഒരാളാണ് കേട്ടോ. 12 മഹാജനങ്ങളാണ്. അവർ ശുദ്ധഭക്തന്മാരാണ്. അപ്പൊ ഈ ജനകനെ പോലുള്ള ആൾക്കാര് ശുദ്ധഭക്തരായിരുന്നാലും ഒരു രാജാവിന്റെ ഡ്യൂട്ടി ചെയ്തിരുന്നു. അവരെല്ലാവരും ഭക്തന്മാരാക്കിയിരുന്നു ആ രാജ്യത്തിലുള്ളത്. അപ്പൊ അങ്ങനെയായിട്ട് അപ്പൊ അതാണ് അർജുനനോട് പറയുന്നത്. അപ്പൊ മറ്റുള്ളവരെ സാമാന്യ ജനങ്ങൾക്ക് നീ ഒരു മാതൃകയായിരിക്കണം എന്ന് പറയാണ്. അതിനുവേണ്ടി നീ എന്ത് ചെയ്യണം? യുദ്ധം ചെയ്യണം അല്ലെ. കൃഷ്ണാബോധം സിദ്ധിച്ച ആൾക്കാർക്ക് ലൗകിക കാര്യങ്ങളിൽ താല്പര്യമില്ല. എന്നാലും അവരെന്ത് ചെയ്യുന്നു? മറ്റുള്ളവർക്ക് ഒരു ഉദാഹരണമാവാൻ വേണ്ടിയിട്ട് അവര് പ്രവൃത്തി ചെയ്യുന്നു. അതാണ് ജനകനെ പോലുള്ള ആൾക്കാര് എന്ന് പറയുന്നത്. അപ്പൊ വിധം അപ്പൊ ഭഗവാൻ കൃഷ്ണനായിട്ട് അവതരിച്ചു. ഭഗവാനാണ്. ഭഗവാൻ ഒരു പ്രവൃത്തിയും ചെയ്യേണ്ട ആവശ്യമില്ല അല്ലെ. എന്നിട്ടും ഭഗവാൻ എല്ലാ കാര്യങ്ങളും ചെയ്തിരുന്നു. ഒരു മകന്റെ ഡ്യൂട്ടി ചെയ്തിരുന്നു അല്ലെ. ഒരു അച്ഛന്റെ ഡ്യൂട്ടി ചെയ്തിരുന്നു. എത്ര ഭാര്യമാരുണ്ടായി, അവർ ഓരോരുത്തർക്കും തനി ആയിരുന്നു. ഏതൊരു ഭാര്യയ്ക്കും ഒരു ഫീലിംഗ് കൊടുത്തിട്ടില്ല വേറൊരു ഭാര്യ അദ്ദേഹത്തിന് ഉണ്ട് എന്നുള്ളത്. അവരവരെ വീട്ടിലിരിക്കുമ്പോ അവരെ വീട്ടിൽ മാത്രമായിട്ടാണ് അവർക്ക് ഫീൽ ചെയ്തിരുന്നത്. അത്രയും ഉദാത്തമാണ് ഭഗവാന്റെ ആ കഴിവ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ എങ്ങനെ ഉണ്ടാവണം? നമ്മളുടെ കർമ്മങ്ങളെല്ലാം എന്ത് ചെയ്യാനാണ് പറയുന്നത്? ഭഗവാന് സമർപ്പിച്ച് ചെയ്യൂ, അകർമ്മമായിട്ട് ചെയ്യൂ എന്നുള്ളതാണ് ഈ അധ്യായം നമ്മളെ പഠിപ്പിക്കുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ. അപ്പൊ നമ്മൾക്ക് എന്താ ചെയ്യേണ്ടത്? നമ്മുടെ രണ്ടാമത്തെ അധ്യായത്തിലെ ചോദ്യങ്ങള് നമ്മള് കേൾക്കണം അല്ലെ. ഒരു 5 മിനിറ്റ് അല്ലേ വേണ്ടു. നമുക്കത് അതും കൂടെ അവസാനിപ്പിക്കാം കേട്ടോ ഒന്ന്. ഹരേ കൃഷ്ണ. ഓക്കെ അല്ലേ? ഓക്കെ. നമുക്ക് ചോദ്യങ്ങൾ എടുത്തോളൂ. എന്റെ അടുത്ത് അഞ്ജന മാതാജി എനിക്ക് ആ ചോദ്യങ്ങൾ ഒന്ന് ഷെയർ ചെയ്ത് തരാമോ? രണ്ടാമത്തെ അധ്യായത്തില് അഞ്ജന മാതാജി ഉണ്ടോ? ഹരേ കൃഷ്ണ മാതാജി, ഞാനിപ്പോ ഷെയർ ചെയ്യാം. മൂന്നാമത്തെ അധ്യായം. രണ്ടാമത്തെ അധ്യായത്തിലെ മൂന്നാമത്തെ അധ്യായം കഴിഞ്ഞിട്ടില്ലല്ലോ മാതാജി. അത് മൂന്നാമത്തെ അധ്യായം നാളെ അടുത്ത പാർട്ടിൽ നമുക്ക് ചെയ്യാം. രണ്ടാമത്തെ അധ്യായത്തിലെ ക്വസ്റ്റ്യൻസ് മാത്രം നമുക്ക് എടുക്കാം ഇപ്പോ. ഓക്കെ ആണോ? ക്വസ്റ്റ്യൻസ് ആരെങ്കിലും വായിക്കാമോ ഒന്ന്? ഹരേ കൃഷ്ണ. രണ്ടാമത്തെ അധ്യായത്തിലെ ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്താണ്? ചെയ്യുന്ന 5 വിഷയങ്ങൾ പറയൂ. ഈശ്വരൻ, ജീവാത്മാവ്, ഭൗതിക പ്രകൃതി, കാലം, കർമ്മം. ഈശ്വര, ജീവാത്മാവ്, പ്രകൃതി, കാലം, കർമ്മം. രണ്ടാമത്തെ ചോദ്യം എന്താണ്? നിർവചിക്കുന്നത് എങ്ങനെയാണ് നിർവചിക്കുന്നത്? സൗന്ദര്യം, ശക്തി, സമ്പത്ത്, കീർത്തി, ജ്ഞാനം, ത്യാഗം. അതെ, അതോടൊപ്പം അതായത് സമ്പത്ത്, ശക്തി, യശസ്, സൗന്ദര്യം, ജ്ഞാനം, ത്യാഗം എന്നിവ പരിപൂർണമായി ഉൾക്കൊള്ളുന്നതാണ് പരമപുരുഷൻ. ഇത് പറഞ്ഞതാരാണ്? പരാശരമുനിയാണ് കേട്ടോ. പരാശരമുനിയാണ് ഇത് പറഞ്ഞിട്ടുള്ളത്. ഇനി പാർത്ഥൻ എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ അല്ലെ, മൂന്നാമത്തെ. അത് പൃഥയുടെ കുന്തിയുടെ വേറെ പേരാണ് പ്രിത എന്നുള്ളത്. പ്രിത എന്ന് പറയാൻ കാരണം ശരിക്കും അത് എന്താ കാരണം എന്നറിയാമോ? എന്തുകൊണ്ടാണ് അങ്ങനെ 2 പേര് കുന്തിക്ക്? അറിയാമോ ആർക്കെങ്കിലും? അതെന്താന്നുണ്ടെങ്കിൽ ഈ പ്രിത എന്ന് പറഞ്ഞ ശരിക്കും നമ്മൾ പറഞ്ഞൂലേ കൃഷ്ണന്റെ വസുദേവന്റെ പെങ്ങളാണ് കുന്തി എന്ന് പറയുന്നത്. അപ്പൊ ഉഗ്രസേന
ആ രാജാവിന് ജനിച്ച പുത്രിയാണ്. പക്ഷേ ഈ കുന്തിബോധൻ എന്ന് പറഞ്ഞ അവർക്ക് വന്നു കഴിഞ്ഞിട്ട് കുട്ടികളില്ലാത്ത കാരണം കൊണ്ട് ഈ അവരെ വന്നു കഴിഞ്ഞിട്ട് ദത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അതുകൊണ്ടാണ് കുന്തി എന്നുള്ള പേര് വന്നിട്ടുള്ളത്, കുന്തിബോധന്റെ പുത്രി. പക്ഷെ യഥാർത്ഥത്തില് ഉഗ്രസേനന്റെ മകളാണ് ആര്, പൃഥ. അപ്പോഴത്തെ പേരാണ് ഈ പൃഥ എന്നുള്ളത് കേട്ടോ. അതുകൊണ്ടാണ് പൃഥയുടെ പുത്രൻ എന്ന് പറയുന്നത്. ഇത് ജസ്റ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇത് നിങ്ങൾക്ക് ഇതിന്റെ ഇതിൽ പഠിക്കാൻ വേണ്ടിയിട്ടല്ല. ഇനി 4ാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? ആർക്കാണ് ഒരു ഗുരുവിനെ ഉപേക്ഷിക്കാൻ സാധിക്കുന്നത്? അനുസരിച്ച് എങ്ങനെയുള്ള ഗുരുവിനെ ഉപേക്ഷിക്കണം? അത് വന്നിട്ട് എന്താണ്? വൈദിക നിയമങ്ങൾ അനുസരിച്ച് ദുഷ്കൃത്യം ചെയ്യുന്നവനും വിവേകം നശിച്ചവനുമായ ഗുരുവിനെ ഉപേക്ഷിക്കാം. ഹരേ കൃഷ്ണ. എല്ലാവരും നോട്ട് ചെയ്തോ? വൈദിക നിയമങ്ങൾ അനുസരിച്ച് ദുഷ്കൃത്യം ചെയ്യുന്നവനും വിവേകം നശിച്ചവനുമായ ഗുരുവിനെ ഉപേക്ഷിക്കാം എന്നുള്ളതാണ്. ഇനി 5ാമത്തെ ക്വസ്റ്റ്യൻ പറയൂ. ഭൗതിക ജീവിതത്തിൽ അനുഭവിക്കുന്ന 4 തരം ക്ലേശങ്ങൾ. 4 അല്ല, അത് 3 തരം ക്ലേശങ്ങളാണ് കേട്ടോ. ആധ്യാത്മിക ക്ലേശങ്ങൾ, ഭൗതിക ക്ലേശങ്ങള്, അതിദൈവിക ക്ലേശങ്ങളാണ്. അത് 3 തരാണ്. ക്വസ്റ്റ്യൻ ഇട്ടേക്കണത് തെറ്റാണ് കേട്ടോ. ഇനി 5ാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? അതൊന്നുകൂടെ പറഞ്ഞാണ്. ആധ്യാത്മിക ക്ലേശങ്ങൾ, ആധ്യാത്മിക ക്ലേശങ്ങൾ, അതിഭൗതിക ക്ലേശങ്ങൾ, എല്ലാവരും ഒന്ന് മ്യൂട്ടിലാവാമോ? കേൾക്കാൻ പറ്റുന്നില്ല കേട്ടോ, സൗണ്ട് ഒട്ടുമില്ല. മാതാജി 4 തരം ക്ലേശങ്ങളുണ്ട്. ജനനം, മരണം, ാണ്. അത് ശരിയാണ് മാതാജി. പക്ഷെ ക്ലേശങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മൾ പൊതുവെ പറയുക ജനന മരണ വാർദ്ധക്യ രോഗം എന്നുള്ളതാണ് അത് പറയുന്നത്. പക്ഷെ ക്ലേശങ്ങൾ എന്നുള്ള ലെവലിൽ നമ്മൾ പറയുമ്പോൾ 3 തരം ക്ലേശങ്ങളാണ്. അതും ഒക്കെയാണ്. പക്ഷെ ആധ്യാത്മിക ക്ലേശങ്ങൾ, അതിഭൗതിക ക്ലേശങ്ങൾ, അതിദൈവിക ക്ലേശങ്ങൾ. മറ്റേതെന്ന് പറയുന്നത് ജനന മരണ വാർദ്ധക്യ രോഗം എന്നുള്ളതാണ്. അതിന് ക്ലേശങ്ങൾ എന്നുള്ള ലെവലിൽ സാധാരണ പറയാറില്ല. നമ്മൾ അതിൽ നിന്ന് മുക്തി നേടണം എന്നുള്ളത്. ഓക്കെ, ഏതായാലും ഓക്കെയാണ്. പക്ഷെ യഥാർത്ഥത്തിൽ ക്ലേശങ്ങൾ അനുഭവിക്കുന്നതെന്ന് പറയുമ്പോൾ 3 തരം ക്ലേശങ്ങളാണ് പറയുക കേട്ടോ. ആധ്യാത്മിക ക്ലേശങ്ങള്, അതിഭൗതിക ക്ലേശങ്ങള്. മാതാജി അത് 22 ത്രിവിധ ക്ലേശങ്ങൾ എന്ന ചോദ്യം ഉണ്ട് മാതാജി. വേറെ ഉണ്ടോ? വേറെ വരുന്നുണ്ടോ? അത് 22ാമത്തെ ക്വസ്റ്റ്യനിൽ വരുന്നുണ്ട്, ത്രിവിധ ക്ലേശങ്ങൾ ഏതെല്ലാം. ഓക്കെ, അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇത് ജനനം മരണ വാർദ്ധക്യ രോഗം എഴുതിയാൽ മതി മാതാജി. ജനനം, മരണം, വാർദ്ധക്യം, രോഗം. ഇനി 5ാമത്തെ ക്വസ്റ്റ്യൻ പറയൂ. ആരെങ്കിലും ഒരാൾ പറയണം കേട്ടോ, അല്ലെങ്കിൽ മനസ്സിലാവില്ല. അതുകൊണ്ടാണ്. ഒരു വ്യക്തി വിജ്ഞാനിയാകുന്നത് എപ്പോഴാണ്? എപ്പോഴാണ് പറയൂ. ആത്മാവിനെ പോലെ പ്രാധാന്യം ശരീരത്തിന് ഇല്ലെന്ന് മനസ്സിലാക്കുന്ന വ്യക്തി വിജ്ഞാനിയാണ്. ആത്മാവിനെ പോലെ പ്രാധാന്യം ശരീരത്തിന് ഇല്ല എന്നറിയുന്ന വ്യക്തി ശരിക്കും വിജ്ഞാനിയാണ്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? ഇങ്ങനെയുള്ള വ്യക്തികൾ മുക്തിക്ക് അർഹനാണെന്ന് ഭഗവാൻ പറയുന്നത്. എന്താണ്? ആരെങ്കിലും എഴുതിയെങ്കിൽ പറഞ്ഞോളൂ. സമഭാവനയോടെ സുഖവും ദുഃഖവും ഒരുപോലെ കാണുന്ന ദുഃഖങ്ങളെ ഒരുമിച്ച് ചിന്തിക്കാതെ രണ്ടിനെയും ആത്മസാക്ഷാത്കാരത്തിന്റെ ഔന്നത്യം കൈവരിക്കാനുള്ള നിശ്ചയദാർഢ്യം ഉള്ളവരായിരിക്കണം അല്ലേ? ആത്മസാക്ഷാത്കാരം നേടണം എന്നുള്ളത്, ആത്മസാക്ഷാത്കാരത്തിന്റെ ഔന്നത്യം കൈവരിക്കാനുള്ള നിശ്ചയദാർഢ്യം ഉള്ളവരായിരിക്കണം. സുഖ ദുഃഖങ്ങളെ ഒരുപോലെ സഹിക്കാൻ കഴിയുന്നവരായിരിക്കണം. അങ്ങനത്തെ വ്യക്തിയാണ് മുക്തിക്കാർക്കാര്. ഇനി 8ാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? ആത്മാവും ശരീരവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഭൗതിക ശരീരത്തിന് നിലനിൽപ്പില്ല, ആത്മാവിന് നാശമില്ല. ആത്മാവ് ശാശ്വതമാണ്. ആത്മാവ് മാറ്റങ്ങൾക്ക് വിധേയമാണ്. അതെ, ശരീര മാറ്റങ്ങൾക്ക് വിധേയമാണ്, എന്നാൽ മാറ്റങ്ങളില്ലാത്തതാണ്. മാറ്റം വന്നുകൊണ്ടിരിക്കുന്ന ശരീരം ശാശ്വതമല്ല. ആത്മാവാകട്ടെ ശരീരത്തിന്റെയും മനസ്സിന്റെയും മാറ്റങ്ങൾ ശാശ്വതമായി നിലകൊള്ളുന്നു. ഈ 2 കാര്യങ്ങളാണ് കേട്ടോ. നോട്ട് ചെയ്തു എല്ലാരും? ഇനി 9ാമത്തേത് എന്താണ്? ആത്മാവിന്റെ വലിപ്പം എത്രയാണ്? ഇനി 10ാമത്തെ ക്വസ്റ്റ്യൻ. ആത്മാവിന്റെ സവിശേഷതകൾ എന്തെല്ലാം?
ആദ്യത്തത് ആത്മാവിന് ഒരിക്കലും ജനന മരണങ്ങളില്ല എന്നുള്ളതാണ്. പിന്നെന്താണ്, അതെ. ഒരുപാട് കാര്യങ്ങളുണ്ട് എഴുതാം അതില്. എന്താണ് ആയുധങ്ങൾ കൊണ്ട് ആത്മാവിന് ആയുധങ്ങൾ മുറിക്കാനോ, കൊണ്ട് മുറിക്കാൻ അഗ്നികൊണ്ട് പറ്റില്ല. ദഹിപ്പിക്കാനോ, വെള്ളത്തിന് നനയ്ക്കാനോ, കാറ്റിനെ ശോഷിപ്പിക്കാനോ കഴിയില്ല. മാതാജി ആത്മാവിന്റെ വലിപ്പം എത്രയാണ്? ഒരു തലമുടി നാരിഴയുടെ 10,000-ൽ ഒരംശം. ഒരു തലമുടി നാരിഴയുടെ 10,000-ൽ ഒരംശമാണ് കേട്ടോ ആത്മാവിന്റെ വലിപ്പം. ആത്മാവിന്റെ വലിപ്പം. അതെ. ഇനി ആത്മാവിന്റെ ഗുണങ്ങളാണ്. ഇത് ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാല് മുറിക്കാൻ സാധിക്കില്ല, ദഹിപ്പിക്കാൻ സാധിക്കില്ല, കുതിർക്കാൻ സാധിക്കില്ല, ശാശ്വതനാണ്, സർവത്ര ഗമിക്കാൻ, എവിടെ വേണമെങ്കിലും പോകാനുള്ള കഴിവുണ്ട്, അചഞ്ചലനാണ്, നിത്യനാണ്, സ്വാധീനനുമാണ്. പരിണാമങ്ങൾക്ക് അതീതനാണ്, അചഞ്ചലനാണ്, നിത്യനാണ്. ഇതൊക്കെ എഴുതാം കേട്ടോ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? അർജുനൻ യുദ്ധം ചെയ്യുന്നത് കൊണ്ടല്ല, മറിച്ച് ചെയ്യാതിരുന്നാലാണ് നരകം നരകം പോകേണ്ടത് അതെ എന്ന് പറയുന്നതിന്റെ കാരണം എന്താ? അതായത് ധാർമ്മികമായ ഈ സമരം നീ ചെയ്യുന്നില്ലെങ്കിലോ സ്വന്തം കടമ നിറവേറ്റാതിരുന്നത് കൊണ്ട് നീ തീർച്ചയായും പാപം കൈയേൽക്കും. യുദ്ധവീരൻ എന്ന നിലക്ക് നിന്റെ യശസ് നഷ്ടപ്പെടും. അല്ലേ? അതായത് എന്താ പറയുക, സ്വന്തം കടമ നിറവേറ്റാതിരിക്കുന്നത് കൊണ്ട് ആണ് പാപം കൈയേൽക്കേണ്ടി വരുന്നത് പറയുന്നത്. സ്വന്തം കടമ നിറവേറ്റാതിരുന്നത് കൊണ്ട് എന്നുള്ള ആ ഒരു കാര്യത്തില് പാപം കൈയേൽക്കേണ്ടി വരും എന്നുള്ളതാണ് കേട്ടോ അതിന്റെ ഉത്തരം. സ്വന്തം അതായത് 33-ാമത്തെ ശ്ലോകത്തിന്റെ വിവർത്തനായിട്ടാണ് വരിക. അത് ധാർമ്മികമായ ഈ സമരം നീ ചെയ്യുന്നില്ലെങ്കിലോ സ്വന്തം കടമ നിറവേറ്റാതിരുന്നത് കൊണ്ട് നീ തീർച്ചയായും പാപം കൈയേൽക്കും എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ എന്താണ്, സ്വന്തം കടമ നിറവേറ്റാതിരിക്കുകയാണ് ചെയ്യുന്നത് ഒരു ക്ഷത്രിയൻ എന്നുള്ള നിലയിലുള്ളത് അല്ലെ. അതുകൊണ്ട് പാപം കൈയേൽക്കും എന്നാണ് പറയുന്നത്. ഇനി അടുത്തത് എന്താണ്? ക്ഷത്രിയൻ എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നത്? ക്ഷത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ അർത്ഥം? മുറിവ് എന്നാണ് അർത്ഥം. അപ്പം എന്താണ്, ഉപദ്രവത്തിൽ നിന്ന് രക്ഷിക്കുന്നവൻ എന്നാണ് ക്ലേശങ്ങളിൽ നിന്ന് രക്ഷിക്കുന്നവൻ. ഉപദ്രവങ്ങളിൽ നിന്ന് രക്ഷിപ്പിക്കുന്നവൻ എന്നാണ് അർത്ഥം കേട്ടോ ക്ഷത്രിയൻ എന്ന് പറഞ്ഞാല്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? 2 തരത്തിലുള്ള സ്വധർമ്മം ഏതെല്ലാം? എന്തൊക്കെയാണ് പറഞ്ഞോളൂ. ഭൗതികമായ ധർമ്മം, ആത്മീയമായ സ്വധർമ്മം. അതെ, അങ്ങനെ എടുത്താൽ മതി. കാരണം മറ്റോണെന്ന് പറഞ്ഞാൽ നിനക്ക് ബുദ്ധിമുട്ടാണ്. ഭൗതികമായിട്ടുള്ള കാര്യത്തിൽ നമ്മൾ ചെയ്യുന്നത്, അതുപോലെ തന്നെ ആത്മീയ ധർമ്മം, അത് രണ്ടും ഉണ്ട്. കാരണം നമ്മുടെ ശരീരത്തിനെ നിലനിർത്താൻ വേണ്ടിയിട്ട് നമുക്ക് ഭൗതികമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യാണ്ട് പറ്റില്ല അല്ലെ. അതാണ് ഭൗതികമായിട്ടുള്ള കർമ്മം എന്ന് പറയുന്നത്. ആത്മീയമായിട്ടുള്ളത് പറഞ്ഞാൽ എന്നാൽ നമ്മുടെ കടമ എന്താണ്? ഭഗവാനിലേക്ക് എത്തുക. അപ്പൊ അതെല്ലാം ഭഗവാനെ സമർപ്പിച്ച് ചെയ്യുക, ഭക്തി സേവനങ്ങൾ ചെയ്യുക എന്നുള്ളത്, അതാണ് ആത്മീയമായിട്ടുള്ള കർമ്മം എന്ന് പറയുന്നത്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? യാദൃശ്ചികമായ യുദ്ധത്തിന് അവസരം ലഭിക്കുമ്പോൾ ക്ഷത്രിയന്മാർ സന്തുഷ്ടരാകാൻ കാരണമെന്ത്? ഒന്നുകൂടി പറയുമ്പോൾ. യാദൃശ്ചികത്തിന് ലഭിക്കുമ്പോൾ ക്ഷത്രിയന്മാർ സന്തുഷ്ടരാകാൻ കാരണമെന്ത്? എന്താ കാരണം? എന്താണ് അവർക്ക് ധാർമ്മികമായി തുറക്കപ്പെട്ടിരിക്കുകയാണ്. എന്താ കാരണം പറയൂ. സ്വർഗകവാടം അവർക്ക് വേണ്ടി തുറക്കപ്പെട്ടിരിക്കുകയാണ് അല്ലെ. മരിച്ചു കഴിഞ്ഞാല്, അല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് എന്ത് കിട്ടും? രാജ്യം കിട്ടും. 2 തരത്തിലാണെങ്കിലും അവര് ഹാപ്പിയാണ്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? എങ്ങനെ യുദ്ധം ചെയ്താൽ പാപം ഏൽക്കില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്? യുദ്ധത്തിന് വേണ്ടി മാത്രം യുദ്ധം ചെയ്യണം അല്ലെ. ഫലം സന്തുഷ്ടിയോ സന്താപമോ തോൽവിയോ എന്നതിനെ കുറിച്ച് ഓർക്കരുത്. എന്നാൽ നിനക്ക് ഒരിക്കലും പാപമേൽക്കില്ല എന്നതാണ് പറയുന്നത്. ഇനി അടുത്തത് എന്താണ്? അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? നഷ്ടമോ ലാഭമോ ഇല്ലാത്ത പ്രവർത്തനം ഏതാണ്? അതായത് ഭക്തി സേവനമാണ്. മേഘാഭിക്രമ ആശ്വസ്തിയിലാണ് അത് വരിക. കൃഷ്ണാവബോധത്തോടെ പ്രവർത്തികളെല്ലാം എന്താണ്? നഷ്ടമോ ഇതില്ല. ഭഗവാൻ വിളിക്കുന്ന ഏത് പ്രവൃത്തി, കൃഷ്ണാവബോധത്തിൽ ചെയ്യുന്ന ഏത് പ്രവൃത്തിക്കും നഷ്ടമോ ലാഭമോ ഇല്ല. അതുകൊണ്ട് അത് എല്ലാ ഭയങ്ങളും ഇവിടെ കണ്ടില്ലേ. നഷ്ടമോ ലാഭമോ ഈ ഉദ്യമത്തില്ല, ഈ വഴിക്കുള്ള ചെറിയ മുന്നേറ്റവും മഹാഭയങ്ങളിൽ നിന്ന് രക്ഷ നൽകുന്നു എന്നുള്ളതാണ് പറയുന്നത് ഭഗവാൻ. കൃഷ്ണാവബോധത്തോടെ ചെയ്യുന്ന കർമ്മങ്ങള് ആണ് അതിന്റെ ഉത്തരം കേട്ടോ. അതെ.
അതിന് നഷ്ടമോ ലാഭമോ ഇല്ല. നമ്മള് ഭക്തി സേവനങ്ങൾ നമ്മൾ ചെയ്യുന്നതില്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? എങ്ങനെയുള്ളവർക്ക് ഭക്തിപൂർവ്വം ഭഗവത് സേവനം നടത്താൻ സാധിക്കില്ല? എങ്ങനെയുള്ളവർക്കാണ്? ഭൗതികമായ ഭൗതിക ഐശ്വര്യത്തിലും ഐശ്വര്യത്തിലും സുഖാനുഭവങ്ങളിലും സുഖാനുഭവത്തിലും അത്യാസക്തരായവർക്കും അത്യാസക്തിയുള്ളവർക്കും ഇവകളാൽ ഇവകളിൽ ഭക്തിപൂർവ്വം ഭഗവത്സേവനം ഫലപ്രദരായവർക്കും നടത്താൻ ഭക്തിപൂർവ്വം വേണ്ടുന്ന നിശ്ചയദാർഢ്യം ഭക്തോത്സവം ഉണ്ടാവില്ല. നടത്താൻ വേണ്ടുന്ന നിശ്ചയദാർഢ്യം ഉണ്ടാവില്ല. ഓക്കെ, ഒരാൾ പറയുമ്പോ ഒരാള് പറയൂ കേട്ടോ, എല്ലാവർക്കും കേൾക്കണ മാതിരി. അതെ. ഹരേ കൃഷ്ണ. ആരെങ്കിലും ഒരാൾ വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഭൗതിക ഐശ്വര്യത്തിലും സുഖാനുഭവങ്ങളിലും അത്യാസക്തരായവർക്കും ഇവകളിൽ പരിഭ്രാന്തയായവർക്കും ഭക്തിപൂർവ്വം ഭഗവത് സേവനം നടത്താൻ വേണ്ടുന്ന നിശ്ചയദാർഢ്യം ഉണ്ടാവില്ല. ഇല്ല, നല്ലതാണ്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? വേദങ്ങളുടെ മുഖ്യ വിഷയം എന്താണ്? എന്താണ് വേദങ്ങളുടെ മുഖ്യ വിഷയം? ഭൗതിക പ്രകൃതിയുടെ പ്രകൃതിയുടെ മൂന്ന് 3 ഗുണങ്ങളാണ് വേദങ്ങളുടെ മുഖ്യ വിഷയം. അതെ, ആ 3 ശരിക്കും പറഞ്ഞാല് അതിനെ മേലെ പോണം എന്നുള്ളതാണ്. പക്ഷെ ആ 3 പ്രകൃതി ഗുണങ്ങളുടെ അതാണ് അതിൽ മെയിൻ ആയിട്ടുള്ള വിഷയം എന്ന് പറയുന്നത്. ഇനി അടുത്തത് ഒരു ഉത്തമനായ വേദാന്തി ആരാണ്? ആരാണ്? ഭഗവൻ നാമത്തിൽ പരമാനന്ദം കൊള്ളുന്നവനാണ് ഉത്തമനായ വേദാന്തി. ഉത്തമ വേദാന്തി. ഓക്കെ, ഭഗവന്നാമത്തിൽ. ഇനി അടുത്തത് ജീവാത്മാക്കളുടെ ശരിയായ പ്രവർത്തന പദം ഏതാണ്? ഏതാണ്? ഭക്തിയുടെ സേവനം. ഭക്തിയാണ്. ഇപ്പൊ ഇതിൽ പറഞ്ഞ 72-ാം ശ്ലോകത്തിൽ പറയുന്നുണ്ട് അല്ലെ, ഏതൊന്നിലെത്തിയാൽ മനുഷ്യന് വിഭ്രാന്തി ഒഴിയുന്നുവോ ആ ആത്മീയവും ദൈവികവുമായ പദമാണിത്. ഇവിടെ നിലയുറപ്പിച്ച് മരണവേളയിലും അതേ സ്ഥിതി തുടരുന്നവൻ ഭഗവദ്ധാമത്തിലെത്തും. അപ്പൊ എന്താണ്? ശുദ്ധമായിട്ടുള്ള ഭക്തി സേവനങ്ങളാണ്. ഭഗവാന് നമ്മൾക്ക് വിഭ്രാന്തി ഒഴിയണമെങ്കിൽ എന്ത് ചെയ്യണം? ശുദ്ധമായ ഭക്തി ഉണ്ടാവണം അല്ലെ? കൃഷ്ണാബോധം എന്നാണ് അവിടെ ഉത്തരം. അപ്പൊ ആ ആത്മീയവും ദൈവികമായ പദമാണിത്. അവിടെ നിലയുറപ്പിച്ച് മരണവേളയിലും അതേ സ്ഥിതി തുടരണം എന്നാണ് പറയുന്നത്. കൃഷ്ണാബോധം അഥവാ ദിവ്യ ജീവിതം. ഇനി ഇതാണോ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആയിരുന്നത്? ഹരേ കൃഷ്ണ. ഒരാൾ സ്ഥിരപ്രജ്ഞനാകുന്നത് എപ്പോഴാണ്? ഒരാൾ സ്ഥിരപ്രജ്ഞാനാവുന്നത് എപ്പോഴാണ്? ത്രിവിധ ക്ലേശങ്ങൾക്ക് നടുവിലും മനസ്സ് പ്രക്ഷുബ്ധമാവാതെ സുഖത്തിൽ അമിതമായി സന്തോഷിക്കാതെയും ആസക്തി, ഭയം, ക്രോധം ഇവയിൽ നിന്ന് മുക്തനായും ഇരിക്കുന്ന വ്യക്തിയെ സ്ഥിതപ്രജ്ഞൻ എന്ന് വിളിക്കാം. സ്ഥിതപ്രജ്ഞൻ എന്ന് പറയുന്നത് അത് എഴുതിയാൽ മതി. അതിൽ കുറെ ശ്ലോകങ്ങളുണ്ട്, ഇത് എഴുതിയാൽ മതി. ഹരേ കൃഷ്ണ. സ്ഥിതപ്രജ്ഞന്റെ കുറെ ലക്ഷണങ്ങൾ നമ്മൾ പഠിക്കും അല്ലെ? അതിൽ ആദ്യത്തെ അവിടെ ശ്ലോകം ഏതാ മാതാജി? ആ ശ്ലോകം ഏതാ മാതാജി? 55 മാതാജി. ഉണ്ടാകുന്ന നാനാവിധത്തിലുള്ള ഐന്ദ്രിയ കാംക്ഷകളെ ത്യജിക്കുന്നതോടൊപ്പം മനസ്സ് ശുദ്ധീകരിക്കപ്പെടുകയും ആത്മാവിൽ തന്നെ സംതൃപ്തി കൊള്ളുകയും ചെയ്യുമ്പോൾ ഒരാൾ സ്ഥിതപ്രജ്ഞൻ എന്ന് പറയപ്പെടുന്നു. അത് 55-ാമത്തെ ശ്ലോകത്തിന്റെ വിവർത്തനാണ് കേട്ടോ. ഹരേ കൃഷ്ണ. ത്രിവിധ ക്ലേശങ്ങൾ ഏതല്ല? ത്രിവിധ ക്ലേശങ്ങൾ അതാണ് പറയുന്നത്. നമ്മള് ആധ്യാത്മിക ക്ലേശം, അതിദൈവിക ക്ലേശം. അത് നിങ്ങൾക്ക് ശരിക്കും മനസ്സിലായിട്ടില്ലേ? ഏത് ക്ലേശങ്ങൾ എന്തൊക്കെയാന്നുള്ളത് അറിയാലോ അല്ലെ? ആധ്യാത്മിക ക്ലേശം എന്ന് പറഞ്ഞാൽ നമ്മളെ കൊണ്ട് നമ്മൾക്ക് വരുന്നതാണ്. നമ്മുടെ പ്രവൃത്തികൾ കൊണ്ട് നമ്മൾക്ക് വരുന്ന ദുഃഖങ്ങൾ, അതാണ് ആധ്യാത്മികം. അതിഭൗതികം എന്ന് പറഞ്ഞാൽ മറ്റു ജീവജാലങ്ങളിൽ നിന്ന് നമ്മൾക്ക് വരുന്ന ദുഃഖങ്ങൾ നല്ലതാണ്. ഈ ദേവതമാല് മൂലമുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രകൃതിക്ഷോഭങ്ങളോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരില്ലേ എല്ലാവർക്കും? അങ്ങനത്തെ വരുന്നതൊക്കെയാണ് എന്താണ് അതിദൈവിക ക്ലേശങ്ങൾ എന്ന് പറയുന്നത്. അതിദൈവിക ക്ലേശങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ ഇതിനൊക്കെ പരിഹാരമായിട്ടാണ് നമ്മളോട് എന്ത് പറയുന്നത്? യജ്ഞങ്ങൾ ചെയ്യണം. അപ്പൊ യജ്ഞം ചെയ്യേണ്ടത് എന്താണ്? നമ്മൾക്ക് പറഞ്ഞിട്ടുള്ള എന്താണ്? ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുക,